കൂടത്തായി കൊലപാതകം കേരളത്തിലുണ്ടാക്കിയ ഞെട്ടൽ ഇന്നും വിട്ടുമാറിയിട്ടില്ല. ഏതായാലും സത്യം എന്നായാലും പുറത്തുവരുമെന്നും അന്വേഷണ സംഘത്തിൽ പൂർണ്ണ വിശ്വാസമെന്നും റോയിയുടെ സഹോദരി അടക്കം ഇന്ന് മാധ്യമങ്ങളോട് പ്രതികരിച്ചു. കേരളത്തെ ഞെട്ടിച്ച കൂടത്തായി കൊലപാതകവുമായി ബന്ധപ്പെട്ട് ഇന്ന് റോയിയുടെ മകനും സഹോദരിയും മാധ്യമങ്ങളെ കണ്ടു. അവരുടെ വാക്കുകൾ ആദ്യം കേൾക്കാം. ഓക്കെ, ഞാൻ പറഞ്ഞല്ലോ, ഞാൻ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലെ ഒരു പോയിന്റാണ് എനിക്ക് സംശയം തോന്നിയത്. അപ്പം അത് അതാണ് പുറകോട്ട് പോകാൻ എന്നെ പ്രേരിപ്പിച്ച ഒരു ഘടകം. പിന്നെ ഇത്രയേ ഉള്ളൂ, ക്രൈംബ്രാഞ്ച് ഇത് നന്നായി അന്വേഷണം പുരോഗമിക്കുന്നുണ്ട്, ഇത്രത്തോളം അവർ സഹായിച്ചു. അപ്പോൾ എപ്പോഴും നമ്മൾ ചിന്തിക്കേണ്ടതാണ്, 17 വർഷമല്ല 25 വർഷമായാലും സത്യം തെളിയും, അത്രയേ ഉള്ളൂ. ഇപ്പം ഇതിനകത്ത് പറഞ്ഞ വെല്ലുവിളികളൊക്കെ ഉണ്ട്, ഇനിയിപ്പോൾ ഇത് ഫോറൻസിക്കിൽ കിട്ടുന്നില്ല. ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾ സത്യം അറിഞ്ഞു. ഇത് ഫോറൻസിക്കിൽ കിട്ടുകയോ ഇല്ലയോ ഇതൊന്നും ഞങ്ങളെ സംബന്ധിക്കുന്ന വിഷയമല്ല. പിന്നെ എന്നെയും ഈ മോൻ അല്ലെങ്കിൽ ഈ മോൻ്റെ അനിയൻ ഇതൊക്കെ ഞങ്ങളിനിയും ഈ മക്കളുടെ അമ്മയും അച്ഛനുമാണ് ഞാനും എൻ്റെ സഹോദരനും. അപ്പം അവനൊരു വളരെ ബ്രില്യൻ്റായ ഒരു തീരുമാനം അവനെടുത്തിട്ടുണ്ട്, കാരണം അവൻ്റെ നീതിബോധം അവനെ അതിനെ സഹായിച്ചിട്ടുണ്ട്. അപ്പം ഇത് ദൈവം കാണിച്ചു തന്ന ഒരു കാരണമാണ്, അല്ലെങ്കിൽ ഒരിക്കലും എൻ്റെ മാതാപിതാക്കളുടെ മരണം കൊലപാതകമാണെന്ന് ഞാൻ സംശയിച്ചിട്ടില്ലായിരുന്നു. ഈ ഒരു പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടാണ് എന്നെ പുറകോട്ട് ചിന്തിപ്പിച്ചത്. അപ്പോഴാണ് ഇതിലെ സമാനത, പിന്നെ എനിക്ക് നേരിട്ട അനുഭവം എല്ലാം ഞാൻ കൂട്ടി വായിച്ചത്. പക്ഷേ എനിക്ക് വായിക്കാനേ കഴിയുകയുള്ളൂ, പക്ഷേ ക്രൈംബ്രാഞ്ച് ഇത് തെളിയിച്ചു. അപ്പോൾ എനിക്ക് എന്നെ കാണുന്ന എല്ലാ പ്രേക്ഷകരോടും, പ്രേക്ഷകരെന്നല്ല എല്ലാ ജനങ്ങളോടും അപേക്ഷിക്കാനുള്ളൊരു കാര്യമുണ്ട്. ഓരോ മരണം സംഭവിക്കുമ്പോഴും ഇത് സ്വാഭാവികമാണെന്ന് നമ്മൾ വിചാരിക്കേണ്ട. പോസ്റ്റ്മോർട്ടം ചെയ്യാൻ എല്ലാവർക്കും ബുദ്ധിമുട്ടാണ്, കീറിമുറിക്കുന്ന ഒരു വലിയ അപരാധമായി പറയുന്നു. പക്ഷേ കഴിഞ്ഞ ദിവസം ആ അപരാധം ഞാൻ 17 വർഷത്തിന് ശേഷമുള്ള എൻ്റെ അച്ഛൻ്റെ അമ്മയുടെ അസ്ഥി കണ്ടാണ് ഞാനതിനെ കോമ്പൻസേറ്റ് ചെയ്തത്. എന്തിനു നമ്മളത് ചെയ്യുന്നു? തിരുത്തലിൽ വരുത്തിയിരുന്നു, ഒസ്യത്തി വ്യാജമായിരുന്നു, അങ്ങനെ ഒരു ഒസ്യത്തില്ല. അപ്പോൾ അത് ഞാൻ ഓടി പറഞ്ഞല്ലോ, അതിനകത്ത് ഒരുപാട് കാരണങ്ങളുണ്ട്. കാരണം ആദ്യം കിട്ടിയ ഒസ്യത്തിൽ ഡേറ്റ് ഇല്ല, അതുപോലെ സാക്ഷികളില്ല, സ്റ്റാമ്പില്ല, പിന്നെ വന്നതിൽ ഇതെല്ലാം ഉണ്ട്. അപ്പോൾ ഓട്ടോമാറ്റിക്കലി നിങ്ങൾക്ക് അറിയാലോ അത് ഫേക്കാണത്. പിന്നെ ഒരു കാര്യം കൂടി പറയാനുണ്ട്, പലരും ആരൊക്കെയോ പറഞ്ഞെന്ന് ഞാൻ അറിഞ്ഞു, ഇത് സ്വത്ത് കിട്ടാൻ ഞങ്ങൾക്കുള്ള ഒരു കളിയാണ്, അതിൻ്റെ ആവശ്യമില്ല. എൻ്റെ പിതാവിൻ്റെ സ്വത്തെന്ന് പറയുന്ന ഏത് പിതാവിൻ്റെയും സ്വത്ത് ആ മക്കൾക്ക് തുല്യമായി കിട്ടും, അത് തട്ടിയെടുക്കാൻ ശ്രമിക്കേണ്ട കാര്യം മക്കൾക്കില്ല. അത് അപ്പനും അമ്മയും ജീവിച്ചിരിപ്പിൽ കോടതി അത് ചെയ്തു തരും. ക്രൈം ഈസ് ഓൾവേസ് ക്രൈം, തെറ്റ് ചെയ്തവരാരായാലും ശിക്ഷിക്കപ്പെടണം, അതെനിക്ക് പറയാനുള്ളൂ. അത് അവർ ഇൻവെസ്റ്റിഗേഷൻ ചെയ്യട്ടെ, ക്രൈംബ്രാഞ്ച് അവരുടെ രീതികളിൽ നീങ്ങി അവർ ഇൻവെസ്റ്റിഗേഷൻ ചെയ്ത് സത്യം പുറത്ത് വരട്ടെ, സത്യവും നീതി എന്നും വിജയിക്കട്ടെ. അതേപോലെ എനിക്കതിനെ കുറിച്ചൊന്നും പറയാൻ പറ്റില്ല, അതൊക്കെ ക്രൈംബ്രാഞ്ച് തെളിയിക്കട്ടെ, തെളിയിച്ചു കഴിയുമ്പോൾ കൃത്യമായിട്ടുള്ള ഉത്തരം എല്ലാവർക്കും കിട്ടും. അതിനെപ്പറ്റി കാരണം എനിക്കൊന്നിൻ്റെ കൺഫർമേഷൻ ഒന്നും എനിക്ക് പറയാൻ പറ്റില്ല. കാരണം എന്ന് പറഞ്ഞാൽ അതെല്ലാം ഇൻവെസ്റ്റിഗേഷൻ ഓൺ ആണല്ലോ, ഇൻവെസ്റ്റിഗേഷൻ ഓൺ ആയതുകൊണ്ട് കൃത്യം ഉത്തരം നിങ്ങൾക്ക് എല്ലാവർക്കും തന്നെ കിട്ടും. പെട്ടെന്ന് തന്നെ സത്യം എപ്പോഴും പുറത്തു വരട്ടെ, സത്യവും നീതിയും പുറത്തു വരട്ടെ, അതിൽ നമ്മൾ വിശ്വസിക്കുന്നു. അല്ല, എനിക്കങ്ങനെയൊന്നും ഇപ്പോൾ പറയാൻ പറ്റില്ല. കാരണം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ എല്ലാത്തിൻ്റെ ഒരു ഫൈനൽ റിസൾട്ട് വരുന്നുണ്ടല്ലോ, ഫൈനൽ റിസൾട്ടിൽ നമ്മൾ വിശ്വസിക്കുന്നു. നമ്മളെ എനിക്കിപ്പോൾ തളർന്നിരിക്കാൻ പറ്റില്ല, കാരണം എൻ്റെ ഒരു അനിയൻ ബ്രദറും കൂടെ ഉണ്ട്, ഞാൻ തളർന്നാൽ അവനും തളരും. അതുകൊണ്ട് തന്നെ ഞാൻ മൂവ് ഓൺ ചെയ്യും, ഞാൻ ഓവർകം ചെയ്യും, അതെനിക്ക് പറയാനുള്ളൂ. വാർത്താസംവാദത്തിൽ അതിഥികളായി ക്രിമിനോളജിസ്റ്റ് ശ്രീ ജെയിംസ് വടക്കുംചേരി, ഒപ്പം സാമൂഹിക ശാസ്ത്രജ്ഞനായ ഡോക്ടർ പി ഗോപിനാഥൻ പിള്ള. ഞാൻ അതിഥികളിലേക്ക് പോകുന്നതിന് മുൻപ് ഈ വാർത്ത ഇവരുടെ പ്രതികരണം റിപ്പോർട്ട് ചെയ്ത ഞങ്ങളുടെ പ്രതിനിധി വിഷ്ണു പ്രസാദിലേക്ക് പോവുകയാണ്. വിഷ്ണു, വളരെ നിർണായകമായ ഒരു ഇടപെടൽ നടത്തിയ റോയിയുടെ സഹോദരിയാണ് ഇന്ന് മാധ്യമങ്ങളെ കണ്ടത്. അവർ ഈ സ്വത്ത് തർക്കവുമായി ബന്ധപ്പെട്ട് ഉണ്ടായ ഒസ്യത്ത് അതുമായി ബന്ധപ്പെട്ടാണ് നിർണായകമായ സംശയങ്ങൾ അവർക്ക് ഉണ്ടാകുന്നത്. കടം കാരണം മരണപ്പെട്ടു എന്ന് പറയുന്ന ആളുടെ ഒസ്യത്തിൽ ഈ എല്ലാ സ്വത്തും തനിക്കാണ്, റോയിക്കാണ് എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. ഇതിൽ തോന്നിയൊരു വൈരുദ്ധ്യമാണ് പിന്നെ പോസ്റ്റ്മോർട്ടം വീണ്ടും നടത്തുന്നതിലും വീണ്ടും അന്വേഷണത്തിലേക്ക് പോകുന്നതിലും സംശയത്തിലേക്കും ഒക്കെ അവരെ നയിച്ചത് എന്നവർ പറയുന്നു. ഒപ്പം അന്വേഷണ സംഘത്തിൽ പൂർണ്ണ വിശ്വാസവും ഈ ഘട്ടത്തിൽ അർപ്പിക്കുന്നു. എന്തൊക്കെ വിശദാംശങ്ങൾ കൂട്ടിച്ചേർക്കാനുണ്ട് വിഷ്ണു? ആനന്ദ്, 2002 മുതൽ നടന്ന ഒരു വലിയ കൊലപാതക പരമ്പരയുടെ ചുരുളഴിഞ്ഞതാണ് അതിലേറ്റവും കേസിലെ നിർണായകമായ ഒരു വഴിത്തിരിവായി മാറുന്നത്. സ്വാഭാവിക മരണം, ഹൃദയാഘാതം എന്ന് കരുതിയ ഒരു മരണം, അതിന്റെ കാരണവും അതിൽ നിന്നുണ്ടായിരുന്ന അതിന് ഹൃദയസ്തംഭനമാണെന്ന് ചിന്തിച്ചിരുന്നിടത്ത് നിന്ന് പോസ്റ്റ്മോർട്ടം വഴിയാണ് ഇതിന് പിന്നിലുള്ള യഥാർത്ഥ കാരണം പുറത്തു വരുന്നത്. 17 വർഷങ്ങൾക്ക് മുൻപ് മരിച്ച അമ്മയുടെ മൃതദേഹം, ആദ്യം മരിച്ച അന്നമ്മയുടേത് ഉൾപ്പെടെ ഇപ്പോൾ
ശാരീരിക അവശിഷ്ടങ്ങൾ ഉപയോഗിച്ചാണ് ഈ ഒരു കേസിലേക്ക് നിർണായകമായ വിവരങ്ങൾ ശേഖരിക്കുന്നത്, തെളിവുകൾ ശേഖരിക്കുന്നത്. ഇപ്പോൾ പോസ്റ്റ്മോർട്ടം എന്ന് പറയുന്നതിനെ പറ്റി ഉണ്ടാകുന്ന വ്യാജ പ്രചരണങ്ങൾ അല്ലെങ്കിൽ പോസ്റ്റ്മോർട്ടം ഉൾപ്പെടെയുള്ളവ വേണ്ട എന്ന് കരുതുന്നവർക്ക് അങ്ങനെ അരുത്. കാരണം കൃത്യമായി തങ്ങൾക്ക് ഈ കേസിൽ സഹായിച്ചത് പോസ്റ്റ്മോർട്ടം ഉൾപ്പെടെയുള്ള ശാസ്ത്രീയമായ നീക്കങ്ങളാണ് എന്ന് അടിയുറച്ച് പറയുകയാണ് ഇപ്പോൾ കൊല്ലപ്പെട്ട റോയിയുടെ സഹോദരിയും. ഈ ഒരു ഇത് തന്നെയാണ് ആവർത്തിക്കുന്നത്. ഇതിന് പുറമെ ഇപ്പോൾ ഇവർ മുന്നോട്ട് വെക്കുന്ന മറ്റൊരു വസ്തുത, വ്യാജ പ്രചരണങ്ങൾ ഏറെ പ്രചരിക്കുന്നുണ്ട്. അതായത് തങ്ങൾ സ്വത്ത് നേടിയെടുക്കാൻ വേണ്ടി നടത്തിയ ഒരു നീക്കമായിരുന്നു അത് എന്ന തരത്തിലെല്ലാം ഉള്ള ഒരു പ്രചരണം ഉണ്ടായിരുന്നു. എന്നാൽ ഇത്തരത്തിൽ തങ്ങൾക്ക് ഈ സ്വത്തിന് വേണ്ടി യാതൊരു തരത്തിലുള്ള പ്രചരണവും നടത്തേണ്ടതില്ല. കാരണം കൃത്യമായി ഒരു അച്ഛന്റെയും അമ്മയുടെയും സ്വത്തിൽ മക്കൾക്ക് അവകാശമുണ്ട്. ആ അവകാശം അച്ഛനോ അമ്മയും ഇല്ലാത്ത പക്ഷം കോടതി അത് നടത്തി തരുമെന്ന ഒരു വിശ്വാസം അല്ലെങ്കിൽ അങ്ങനെ അത്തരത്തിൽ നിയമത്തിലെ ഒരു സാധുത, ഇതെല്ലാം ഇവർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഇതിന് പുറമെ ഇവർ പറയുന്ന മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ ഒരു ഒസ്ത്യത്താണ് പ്രധാനമായും സ്വത്തുക്കൾ ഈ റോയിയുടെ പേരിലേക്ക്, മുഴുവൻ സ്വത്തുക്കൾക്കും വേറെ ആരും മറ്റു മക്കളൊന്നും അവകാശികളില്ല, ഏക ഈ ഒരു മകനായ റോയ് മാത്രമാണ് അവകാശം എന്ന് കാണിക്കുന്ന ഈ ഒസ്ത്യത്ത് അത് കൃത്രിമമാണെന്നുള്ള ആരോപണമായിരുന്നു ഇത് സംബന്ധിച്ച് സിവിൽ കേസ് നടത്തുമ്പോഴും ഉന്നയിച്ചിരുന്നത്. ഇതിൽ നമുക്കറിയാവുന്ന പോലെ കേസിന്റെ നാൾവഴികളിൽ അന്വേഷണ സംഘം സൂചിപ്പിച്ചതുപോലെ റോയ് മരണപ്പെട്ടതോടുകൂടി ആ സ്വത്തുക്കൾക്ക് ഏക അവകാശിയായി റോയിയുടെ ഭാര്യ എത്തുകയും ഇന്നിപ്പോൾ അദ്ദേഹത്തിന്റെ ഒരു അയൽവാസി വെളിപ്പെടുത്തിയത് പ്രകാരം മക്കളെ ഉൾപ്പെടെ കൊല്ലാൻ ുള്ള ഒരു സാധ്യതയും ഉള്ളത് നമ്മൾ ചേർത്ത് വായിക്കുകയാണെങ്കിൽ ഈ ഒസ്യത്ത് വ്യാജമെന്ന ഇവരുടെ ആരോപണമാണ് പിന്നീട് ഈ ഒരു അന്വേഷണത്തിലും തെളിഞ്ഞത്. അത് ആ ഒരു ആരോപണം അല്ലെങ്കിൽ തങ്ങൾക്കുണ്ടായ ആ ഒരു സംശയവും ഇവർ വ്യക്തമായും എടുത്ത് പറയുന്നുണ്ട്. ഇതിന് പ്രധാനമായും പറയുന്ന മൂന്ന് കാരണം, ആദ്യം ഈ സമർപ്പിച്ച ഈ ഒസ്യത്തിൽ തീയതിയില്ല, അതിൽ സാക്ഷികളില്ല, കൂടാതെ ഇതിന് ഈ ഒരു ഒസ്യത്തുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ നമ്മൾ ഇത് നിയമപരമായിട്ട് രജിസ്റ്റർ ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന സ്റ്റാമ്പോ ഒന്നുമില്ല. അപ്പോൾ ഇത്തരത്തിൽ നിയമവിധേയമായിട്ടല്ലാതെ സമർപ്പിച്ച ഒരു ഒസ്യത്തിലെ സാധുത ചോദ്യം ചെയ്തപ്പോൾ വീണ്ടും ഒസ്യത്ത് സമർപ്പിക്കുകയും അതിൽ സാക്ഷികൾ വീണ്ടും പ്രത്യക്ഷപ്പെടുകയുമായിരുന്നു എന്ന് ഇന്ന് മാധ്യമങ്ങളോട് ഈ റോയുടെ സഹോദരി പറയുകയും ചെയ്തു. അപ്പോൾ ഈ സാക്ഷികളെ ഒന്നും തനിക്ക് പരിചയമില്ല. അപ്പോൾ ഇത്തരത്തിൽ ഒരു കെട്ടിച്ചമച്ച ഒസ്യത്ത് വെച്ച് ഈ സ്വത്ത് തട്ടിയെടുക്കാനുള്ളൊരു ശ്രമം നടത്തുകയും എന്നാൽ ഇതിന് ശ്രമിച്ചത് തങ്ങളാണ് എന്നുള്ള തരത്തിലുള്ള വ്യാജ പ്രചരണങ്ങൾ നടത്തുന്നുണ്ട്. തങ്ങളുടെ അപ്പനെയും അമ്മയെയും സ്നേഹിക്കുന്നവർക്ക് അവരോട് സത്യം തങ്ങൾക്ക് വെളിപ്പെടുത്തേണ്ടതുണ്ട്. അതുകൊണ്ട് മാത്രമാണ് ഇപ്പോൾ മാധ്യമങ്ങളോട് ഇത്തരത്തിലൊരു പ്രതികരണത്തിന് തയ്യാറായത് എന്നും ഇവർ പറയുകയും ചെയ്തു. അതുകൂടാതെ ഇപ്പോൾ ഈ ഒരു മരണത്തെ സംബന്ധിച്ച്, ഈ ഒരു മരണത്തിൽ തങ്ങൾക്ക് യാതൊരു തരത്തിലുള്ള അസ്വാഭാവികതയും തോന്നിയിരുന്നില്ല എന്നാണ് ഇപ്പോൾ റോയിയുടെ സഹോദരി പറഞ്ഞിരുന്നത്. 17 വർഷങ്ങൾക്ക് മുൻപ്, അതായത് 2002 അന്നമ്മ മരിക്കുന്നത് മുതൽ ഈ ഒരു വിഷയത്തിൽ തങ്ങൾക്ക് അസ്വാഭാവികത തോന്നിയിരുന്നില്ല. നമുക്കറിയാം ഈ ഒരു കേസുമായി ബന്ധപ്പെട്ട പോലീസിന്റെ കണ്ടെത്തലുകൾ, ഈ അനമ്മ എന്ന് പറയുന്ന ഇവരുടെ അമ്മയ്ക്ക് ഈ ആട്ടിറച്ചി കഴിച്ചതിൽ മുൻപും ഒരു ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെടുകയുണ്ടായിരുന്നു. വീണ്ടും പിന്നീടും ഇതേ തരത്തിലുള്ള ഭക്ഷണം കഴിച്ചപ്പോഴാണ് ഇവർക്ക് ബുദ്ധിമുട്ട് നേരിടുകയും മരണപ്പെടുകയും ചെയ്തത്. ഈ ഒരു സാഹചര്യത്തിൽ പോലും ഇവർ സംശയിക്കുന്നില്ല ഇത്തരത്തിലൊരു കൊലപാതകത്തിന് സാധ്യത. എന്നാൽ പിന്നീട് കൃത്യമായ തെളിവുകൾ, സൈനൈഡിന്റെ അംശം ഉൾപ്പെടെ ശരീരത്തിൽ നിന്ന് കണ്ടെത്തുക, റോയിയുടെ ശരീരത്തിലാണ് ഇത്തരത്തിലൊരു സൈനൈഡിന്റെ അംശം കണ്ടെത്തിയത്. ഇതിനെ തുടർന്ന് ഈ സയനൈഡിന്റെ അംശങ്ങൾ കണ്ടെത്തുകയും ചെയ്തതോടുകൂടിയാണ് ഈ ഒരു കൊലപാതക പരമ്പരയിൽ ഉണ്ടായിരുന്ന ആ ഒരു കണ്ണികളെ തമ്മിൽ കൂട്ടിയോജിപ്പിക്കാൻ ക്രൈംബ്രാഞ്ചിന് കഴിഞ്ഞത്. എന്തായാലും 17 വർഷങ്ങൾക്കിപ്പുറവും സത്യം പുറത്തു വരുമ്പോൾ തങ്ങൾക്ക് താങ്ങാൻ കഴിയുന്നതിലും വലിയ ഒരു ദുഃഖം നിറഞ്ഞ സത്യമാണ് പുറത്തു വരുന്നത് എന്നായിരുന്നു ഇന്ന് ഇവർ പ്രതികരിച്ചിട്ടുണ്ടായിരുന്നത്. നീതി നടപ്പാകണം, സത്യം പുറത്തു വരണമെന്ന ഒരു പ്രതികരണം. കൂടുതൽ ഈ വിഷയത്തിൽ പ്രതികരിക്കാനില്ല, തങ്ങൾക്ക് അതിന് പറ്റിയ ഒരു മാനസികാവസ്ഥയിലല്ല എന്ന് തന്നെയും ഈ റോയിയുടെ ബന്ധുക്കൾ പറയുകയുണ്ട്. വിചാരിക്കാത്ത കാര്യങ്ങളാണ് നടന്നിട്ടുണ്ടായിരുന്നത്. എന്തായാലും സംശയങ്ങളുടെ പുറത്തൊന്നും മറ്റു ആരോപണങ്ങൾക്ക് തങ്ങൾ മുതിരുന്നില്ല. ക്രൈംബ്രാഞ്ചിന്റെ അന്വേഷണം കുറ്റമറ്റ രീതിയിൽ നടക്കുന്നുണ്ട്. ക്രൈംബ്രാഞ്ചിന്റെ അന്വേഷണത്തിൽ പൂർണ്ണമായ വിശ്വാസമുണ്ട്. ഇപ്പോൾ തങ്ങൾക്ക് അറിയേണ്ടിയിരുന്നത് തങ്ങളുടെ മാതാപിതാക്കളുടെ മരണത്തിന്റെ അതിന്റെ വസ്തുതയായിരുന്നു. അത് കൊലപാതകമാണ് അല്ലെങ്കിൽ സ്വാഭാവികം. ശരി, വിശദാംശങ്ങൾ വ്യക്തമാണ്. വിഷ്ണു പ്രസാദ് ആണ് കൊച്ചിയിൽ നിന്ന് ഈ വിശദാംശങ്ങൾ നമ്മളോട് പങ്കുവച്ചത്. ജെയിംസ് വടക്കുംചേരിയിലേക്ക് തന്നെ പോകുന്നു. സർ, രണ്ട് ദിവസം, ഒരു ദിവസം പിന്നിടുന്നു, രണ്ടാമത്തെ ദിവസമാകുന്നു ഈ വാർത്ത കേരളം ഞെട്ടലോടെ കണ്ടതിന് ശേഷം. ഇതിൽ സംശയങ്ങളുടെ ഒരു നിര തന്നെ ഉണ്ട്. വല്ലാത്ത ദുരൂഹതയാണ്. താങ്കളുടെ ക്രിമിനോളജിസ്റ്റ് എന്ന അനുഭവത്തിൽ, ഇതുവരെയുള്ള പഠനങ്ങളിൽ ഒക്കെ ഇത് എത്രമാത്രം വ്യത്യസ്തമായി നിൽക്കുന്നു ശ്രീ ജെയിംസ് വടക്കുംചേരി? ഇപ്പോൾ കണ്ടത് മാത്രമല്ല, ഇനി കാണാനിരിക്കുന്നതാണ് ഒരു പക്ഷേ ഇതിലും വലുത് എന്ന നിലയിലേക്കാണോ കാര്യങ്ങൾ പോകുന്നത്? ഞാൻ കഴിഞ്ഞ രണ്ട് ദിവസമായിട്ട് പല മാധ്യമങ്ങളിലും ഇതിനെപ്പറ്റി പ്രതികരിക്കുകയുണ്ടായി. ഞാൻ ഇപ്പോൾ എനിക്ക്
തോന്നണത്. നമ്മുടെ മാധ്യമങ്ങളിൽ വരുന്ന വാർത്തകൾ വെച്ച് നമ്മൾ വിലയിരുത്തുമ്പോൾ ഇപ്പം ഈ ചർച്ച കാണുന്ന പോലീസ് ഉദ്യോഗസ്ഥർ അതല്ലെങ്കിൽ ഇൻവെസ്റ്റിഗേറ്റീവ് ഓഫീസേഴ്സ് ഉണ്ടെങ്കിൽ ഈ ഞാനീ പറയുന്ന കാര്യങ്ങൾ എത്രമാത്രം അവർക്ക് പ്രയോജനപ്പെടും എന്നുള്ളത് ആ ലെവലിൽ വേണം അവർ ഇതിനെ കണക്കാക്കാൻ. ഞാൻ ഡെവിഡ്സ് അഡ്വക്കേറ്റായിട്ട് സംസാരിക്കാൻ പോവാണ്. അതായത് ഈ 2011 എൻ്റെ സംശയങ്ങളാണ് ഇൻവെസ്റ്റിഗേറ്റീവ് ഓഫീസർ ഉത്തരം കണ്ടെത്തിട്ട്. 2011 ജോളിയുടെ ഭർത്താവ് റോയ് മരണപ്പെട്ടപ്പോൾ പോസ്റ്റ്മോർട്ടം നടത്തി ഈ സൈനൈഡാണ് കഴിച്ചത് എന്ന് കെമിക്കൽ എക്സാമിനേഴ്സിൻ്റെ റിപ്പോർട്ടൊക്കെ വന്നിട്ടും അന്നത്തെ പോലീസ് ഉദ്യോഗസ്ഥർ ഇത് ആത്മഹത്യയാണ് എന്ന് എഴുതി. എൻ്റെ ചോദ്യം ഇതാണ്, ആ നിഗമനങ്ങൾ ഇപ്പോഴും നിലനിൽക്കുകയാണ്? ആ നിഗമനങ്ങൾ, അതായത് ഇത് ആത്മഹത്യയാണ് എന്ന് എഴുതി ഫയൽ ക്ലോസ് ചെയ്തതായ ആ ഉദ്യോഗസ്ഥർ അങ്ങനെ എഴുതാനുണ്ടായ കാരണം എന്താണ് എന്ന് വ്യക്തമാക്കാനായിട്ടുള്ളതായ ബാധ്യത അവർക്കുണ്ട്. അത് അന്വേഷിക്കാനുള്ള ബാധ്യത ഇൻവെസ്റ്റിഗേറ്റീവ് ഓഫീസേഴ്സിനുണ്ട്. രണ്ടാമത്തെ എൻ്റെ ഒരു ചോദ്യം, ഈ ഓസിയത്തിൻ്റെ കാര്യമാണ് ഇപ്പോൾ പറയുന്നത് മുഴുവനും. ഈ ഓസിയത്ത് ഞാൻ മനസ്സിലാക്കുന്നതനുസരിച്ച് അതിൻ്റെ സ്റ്റാമ്പ് പത്രം ഒക്കെ വാങ്ങിച്ചത് ഈ അച്ഛൻ ജീവിച്ചിരിക്കുന്ന അവസരത്തിൽ തന്നെയാണ്. കാരണം ഈ സ്റ്റാമ്പ് പത്രത്തിൻ്റെ പുറകിലൊക്കെ അതിൻ്റെ ഡേറ്റൊക്കെ എഴുതും. അപ്പോൾ അച്ഛൻ മരിച്ചതിന് ശേഷമാണോ വാങ്ങിച്ചത് എന്നുള്ളതൊക്കെ നമുക്ക് ആ ഡേറ്റ് നമുക്ക് അറിയാവുന്നതാണ്. അപ്പോൾ ഈ സ്റ്റാമ്പ് പത്രത്തിൽ ഈ ഓസിയത്ത് തയ്യാറാക്കിയപ്പോൾ ഈ ജോളിയുടെ ഭർത്താവ് ജീവിച്ചിരിക്കുകയാണ്. അപ്പോൾ ജോളിയാണ് ഇതിനെല്ലാം കാരണം എന്ന് ഇൻവെസ്റ്റിഗേറ്റീവ് ഓഫീസർ തർപ്പിച്ച് പറയുമ്പോൾ, അല്ലെങ്കിൽ മാധ്യമങ്ങളിൽ പറയുമ്പോൾ, ജോളിയുടെ ഭർത്താവ് ജീവിച്ചിരിക്കുന്ന ഒരു സമയത്ത് ഈ രണ്ടു പേർക്കും ഉത്തരവാദിത്വം ഉണ്ടോ? ജോളിയുടെ ഭർത്താവിൻ്റെ പേരിലേക്കാണ് സ്വത്ത് ആദ്യം ട്രാൻസ്ഫർ ചെയ്യപ്പെടുന്നത്. ഭർത്താവ് മരിച്ചാലാണ് ജോളിയുടെ അടുത്തേക്ക് വരുന്നതെന്ന് എഴുതിയപ്പോൾ അത് രണ്ടുപേർക്കും ഉത്തരവാദിത്വം ഇല്ലേ? അത് ജോളിയിൽ മാത്രമാണോ അത് ഒതുങ്ങി നിൽക്കുന്നത് എന്നാണ് എൻ്റെ രണ്ടാമത്തെ ചോദ്യം. മൂന്നാമത്തെ ചോദ്യം, നമുക്കിപ്പോൾ 3 ഇവർ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. വേറെ ആളുടെ ഇനി അറസ്റ്റ് ഉണ്ടാകുമെന്നും പറയുന്നുണ്ട്. ഈ 3 സ്വർണ്ണപ്പണിക്കാരനായ അയാൾ കൊടുത്തിരിക്കുന്നതായ സൈനൈഡ് ഒരു പ്രാവശ്യം കൊടുത്തിട്ടുള്ളൂ എന്ന് അയാൾ പറയുന്നു. മാത്യു എന്ന് പറയുന്ന ബന്ധു എന്ന് പറഞ്ഞാൽ അത് ഈ ജോളിയുടെ ബന്ധുവല്ല, ജോളിയുടെ ഭർത്താവിൻ്റെ അമ്മയുടെ ആഗ്രയുടെ മകനാണ്. അപ്പോൾ അത് ഈ നമ്മൾ കേൾക്കുന്ന ആളുകൾ ജോളിയുടെ ബന്ധു എന്ന് പറയുമ്പോൾ കട്ടപ്പനക്കാരനാണെന്ന് തോന്നിപ്പോവും. അങ്ങനെയല്ല, ഈ ജോളിയുടെ അമ്മയുടെ ആംഗ്ലയുടെ മകനാണ് ഈ മാത്യു. മാത്യു 2 കൊടുത്തിട്ടുണ്ട് എന്ന് പറയുന്നു. അപ്പോൾ മറ്റയാൾ 1 കൊടുത്തിട്ടുള്ളൂ, ഇയാൾ 2 കൊടുത്തു എന്ന് പറയുമ്പോൾ 2 കൊടുത്തത് ആരാണ് എന്ന് അന്വേഷിക്കണം. അത് ഇനി ഇപ്പോൾ ഇതിനകത്ത് ഒരു കാര്യമുള്ളത്, 2002 ആണ് ഈ അമ്മ മരിക്കുന്നത്. അമ്മ മരിച്ചു കഴിഞ്ഞപ്പോൾ ഈ സൈനൈഡാണ് കൊടുത്തേക്കണമെങ്കിൽ ആ സൈനൈഡ് കൊടുത്തത് ആരാ? ഈ 2011 പിടിച്ചേക്ക് 3 തന്നെയാണ് അവിടെ കൊടുത്തത്. ഐ മീൻ ഇൻവെസ്റ്റിഗേറ്റീവ് ഓഫീസേഴ്സ് അത് അന്വേഷിക്കണമെന്നാണ് ഞാൻ പറയുന്നത്. അതായത് ഈ അന്നമ്മ മരിച്ചു കഴിഞ്ഞപ്പോൾ, അതായത് 2002 മരിച്ചപ്പോൾ അച്ഛൻ ജീവിച്ചിരിക്കുക, ഈ മകൻ ജീവിച്ചിരിക്കുക, ഈ മക്കളൊക്കെ ജീവിച്ചിരിക്കുക, അപ്പോൾ അവർക്ക് ആർക്കും സംശയമുണ്ടായില്ല. ഇപ്പോൾ ആ സഹോദരി തന്നെ പറയുകയുണ്ടായി, ഞങ്ങൾക്ക് പോസ്റ്റ്മോർട്ടം നടത്തുന്നത് വരെ സംശയമുണ്ടായില്ല എന്ന് പറയുന്നുണ്ട്. അവർക്ക് സംശയമുണ്ടായില്ല, അവർ പരാതി കൊടുത്തു. എന്തിന്? ആശുപത്രിക്കാർക്കെതിരെ അവരുടെ ചികിത്സ ശരിയായില്ല എന്നാണ്. അപ്പം ഞാൻ ഇത് രാജകാരി പുസ്തകം സുപ്രീം കോടതി വരെ ചർച്ച ചെയ്യുന്നൊരു പുസ്തകമാണ്. ഇതിനകത്ത് പറയുന്നുണ്ട് സൈനൈഡ് കഴിച്ചാൽ മരണം സംഭവിച്ചാൽ ആ മരണം സംഭവിക്കുന്ന ആൾക്ക് ദ സ്കിൻ ബിക്കംസ് റെഡ് ഓർ വയലന്റ് ഇൻ കളർ, പെട്ടെന്ന് മാറ്റം വരും, അതായത് ആ സ്കിൻ മാറും. രണ്ടാമത് ഹാൻഡ്സ് ആൻഡ് ജോസ് ആർ ക്രഞ്ച്ഡ് നൗ ഫ്രോത്ത് അപ്പിയേഴ്സ് ഇൻ ദ മൗത്ത്, വായിൽ നിന്ന് അറിയും മതിയെന്നൊന്നും പറയില്ല. പീപ്പിൾസ് ആർ ഡൈലേറ്റഡ്, ദർ ഈസ് സ്മെൽ ഓഫ് ബിറ്റർ ആൽമണ്ട്സ് എന്ന് പറഞ്ഞിട്ട് ഒരു എക്സ്പ്ലെയിൻ. ഇതൊന്നും മനസ്സിലാകാത്ത ഡോക്ടർമാരാണോ അവിടെ ചികിത്സിക്കാതിരുന്നത്? അതായത് ഈ ചികിത്സിക്കാനിരുന്നതായി ഡോക്ടർമാർക്ക് ഈ എലമെൻ്ററി കാര്യങ്ങൾ, അതായത് ആൽമണ്ട്സ് ആണ് ഇത് ഈ സൈനൈഡാണ് കഴിച്ചെങ്കിൽ ഇന്ന കാര്യങ്ങൾ കാണുന്നത് അവർ കണ്ടില്ല എന്നാണോ നമ്മൾ വിചാരിക്കേണ്ടത്? ഇപ്പോൾ ഈ ഇൻവെസ്റ്റിഗേറ്റീവ് ഓഫീസേഴ്സോട് ഞാൻ പറയുകയാണ്, ചോദിക്കേണ്ട ചോദ്യങ്ങളാണ്. അതായത് ശവക്കുഴിയിൽ നിന്നും ശേഖരിച്ചതായ
ഈ ഹ്യൂമൻ റിമെയിൻസ് എന്താണെങ്കിൽ എല്ലാം എന്തെങ്കിലും അത് പരിശോധിക്കുന്ന അവസരത്തിൽ ആൽമണ്ട്സ് ഇല്ല എന്ന് പറയുമ്പോൾ ഇവർ തീരെ എല്ലാം പോയില്ലേ? അവർ പരിശോധിക്കുമ്പോൾ പറയുന്നത് ഇതിനകത്ത് ഡയമണ്ട്സിൻ്റെ ലക്ഷങ്ങളൊന്നും ഫോറൻസിക് സയൻസ് ലാബോറട്ടറിയിൽ നിന്ന് വരുന്ന തെളിവുകൾ കിട്ടുന്നതിന് മുമ്പ് നമ്മൾ ഇത് ചർച്ച ചെയ്തിട്ട് കാര്യമില്ല. ഇപ്പം ആളുകളൊക്കെ 2002 മുതൽ 2017 വരെയുള്ള ദീർഘകാലം എന്നൊക്കെ പറയുമ്പോൾ അവിടുന്ന് വരുന്ന റിപ്പോർട്ടിൽ പറയുകയാണ് ഈ കണ്ടതായ ഹ്യൂമൻ റിമെയിൻസിലൊന്നും ഈ സൈനൈഡിൻ്റെ അംശങ്ങൾ കാണുന്നില്ല എന്ന് പറയുമ്പോൾ നമ്മൾ അവിടെയും കൊടുത്തത് സൈനൈഡാണ് എന്നെങ്ങനെ പറയാൻ പറ്റും? ഞാൻ പറഞ്ഞു വന്നത് വെച്ചാൽ ആ ഹ്യൂമൻ റിമെയിൻസ് അവിടെ നിന്ന് എടുത്തിരിക്കുന്നത് ഇവരുടെ തന്നെയാണോ? അതിന് ഡി എൻ എ ടെസ്റ്റ് നടത്തേണ്ടി വരും. ആ സഹോദരിയുടെ ഡി എൻ എ ടെസ്റ്റൊക്കെ നടത്തിയിട്ട് വേണം നമുക്ക് ചെയ്യാനായിട്ട്. അങ്ങനെ നോക്കുന്ന അവസരത്തിൽ ഇത് അവരുടെ അച്ഛൻ്റെ അമ്മയുടെ അല്ല എന്ന് പറഞ്ഞാലോ? അപ്പം നമുക്കിപ്പോൾ എന്തെങ്കിലും കാര്യങ്ങൾ ഇപ്പോൾ വൺട്രാക്കിൽ കൂടി അങ്ങോട്ട് പോവുകയാണ്. ഇവരെ അങ്ങോട്ട് നമ്മൾ ഈ കുംഭത്തിൽ കൂടി നോക്കുമ്പോഴേ നമ്മൾ വേറെ ഒന്നും കാണുന്നില്ല. നമ്മളിപ്പോൾ അതുകൊണ്ട് നമ്മൾ നോക്കേണ്ടത് ഈ പറയുന്നതായ ഈ കേസിൽ ഇവരുടെ ഹ്യൂമൻ റിമെയിൻസ് കിട്ടിയിരിക്കുന്നത് ഇവരുടെ തന്നെയാണോ എന്ന് ഫോറൻസിക് സയൻസ് ലാബോറട്ടറി എന്നുള്ളതായ തെളിവ് വരാൻ നമ്മൾ വെയിറ്റ് ചെയ്യണം. അതിനകത്ത് കിട്ടിക്കഴിഞ്ഞാൽ സൈനൈഡ് ഉണ്ട് എന്നുള്ളതായ കൺഫേം. സൈനൈഡ് പറയുന്ന ആർസെനിക്കാണ് കണ്ടതെന്ന് പറഞ്ഞാൽ, ഐ മീൻ ഞാൻ പറഞ്ഞത് എന്തെങ്കിലും പോസിബിലിറ്റീസ് ഉണ്ട്. അത് മാത്രമല്ല ഇതിനകത്ത് ഈ മൂന്ന് പേര് ആണ് ഇപ്പോൾ ഇവർ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഈ മൂന്ന് പേരിൽ ഈ സ്വർണ്ണപ്പണിക്കാരന് ഈ ജോളിയുടെ ഭർത്താവിനെ കൊന്നാൽ അവനുള്ള അഡ്വാൻറ്റേജ് എന്താ? അപ്പം ഈ സൈനുകളൊക്കെ ചോദിക്കുന്ന അവസരത്തിൽ സാധാരണ ആളുകൾ കൊടുക്കൂല. കാരണം ആളുകൾക്കറിയാം ഈ സൈനുകൾ കൊണ്ടുപോകുന്നത് ഈ ദൈവത്തെ പ്രതീക്ഷിക്കാനല്ല, അത് എന്തെങ്കിലും സൂയിസൈഡ് ചെയ്യാൻ അല്ലെങ്കിൽ ആരെങ്കിലും കൊല്ലാൻ അല്ലെങ്കിൽ വല്ല പെസ്റ്റോ അല്ലെങ്കിൽ കീടങ്ങളോ മൃഗങ്ങളോ കൊല്ലാനായിട്ട്. ഇപ്പം ഞാൻ മനസ്സിലാക്കുന്നത് പട്ടിയെ കൊല്ലാൻ എന്ന് പറഞ്ഞ് വാങ്ങിച്ചു എന്നാണ് പറയണത്. അങ്ങനെയാണെങ്കിൽ ഈ പറഞ്ഞതായ ആളെ ഇതിനകത്ത് കൊണ്ടുവരുമ്പോൾ അയാളുടെ മോട്ടീവ് എന്താണ്? മാത്യുവിൻ്റെ മോട്ടീവ് എന്താണ്? ഈ ജോളിയുടെ ഭർത്താവിനെ കൊല്ലാനായിട്ട് മോട്ടീവ് എന്താണ്? അപ്പോൾ ഈ മോട്ടീവ് നമുക്ക് കണ്ടെത്താൻ പറ്റാത്തത്തോളം കാലം ഈ മൂന്ന് പേരുടെയും കൂട്ടിയുള്ളതായ ബോർഡ് ഉണ്ടാക്കുമ്പോൾ നമ്മുടെ കറക്റ്റായ ലൈനിൽ കൂടിയാണോ ഇൻവെസ്റ്റിഗേഷൻ പോകണമെന്ന് ഉള്ളത് നമ്മൾ പരിശോധിക്കേണ്ടതായിട്ട് വരുന്നു എന്നാണ് എനിക്ക് ആദ്യമായിട്ട് പറയാനുള്ളത്. തീർച്ചയായും സാർ, ഞാൻ ഒന്ന് രണ്ട് സംശയങ്ങൾ ചോദിക്കട്ടെ. ഈ വിഷയത്തിൽ പോലീസ് പരിമിതിക്കുള്ളിൽ നിന്നുകൊണ്ടാണ് ആദ്യഘട്ടത്തിൽ പ്രതികരിച്ചത്, ആ പ്രതികരണത്തിൽ തന്നെ നിൽക്കുകയാണ്. അതിനപ്പുറത്തേക്ക് കാര്യങ്ങളൊന്നും ഇപ്പോഴും അവർ വിശദീകരിച്ചിട്ടില്ല. പക്ഷേ ഒരു വാക്കിൽ അവർ ചേർത്ത് വെച്ചൊരു സംഭവം, ഇത് സ്വത്ത് തന്നെ ആയിരുന്നു ഇതിന് പിന്നിൽ എന്ന ചോദ്യമുണ്ട്. പിന്നെ സാർ ഇവിടെ സൂചിപ്പിച്ച 2002 മുതൽ 2016 വരെ എത്തി നിൽക്കുന്ന ഈ കൊലപാതക പരമ്പര തന്നെ ഉണ്ട്. അവിടെ ഒന്നും ഒരു സംശയവും ആ കുടുംബത്തിൽ തന്നെ ഉണ്ടായില്ല എന്ന് പറയുന്നതിൽ തന്നെ ഒരു അസ്വാഭാവികതയും ഒരു നോർമൽ കേൾവിയിൽ നമ്മുടെ മുന്നിലുണ്ട്. അങ്ങനെയെങ്കിൽ ചില കാരണങ്ങൾ പറയാൻ പറ്റാത്തതായി പോലീസിന് മുന്നിൽ ഉണ്ട് എന്ന് പറയുന്നതിൽ നിന്ന് വായിച്ചെടുക്കാൻ കഴിയുന്നത് എന്തൊക്കെയാണ് ശ്രീ ജെയിംസ് വടക്കുംചേരി? കാരണം ഈ കൊലപാതകം സ്വത്തിന് വേണ്ടി മാത്രം ആസൂത്രണം ചെയ്ത് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നു. ഇതിൽ സൈനൈഡ് കിട്ടുന്നത് എവിടെ നിന്ന് എന്ന ചോദ്യമുണ്ട്. അതങ്ങനെ ഇതുപോലെ നിസ്സാരമായി ജ്വല്ലറി ജീവനക്കാരൻ കൊണ്ട് നായയെ കൊല്ലുന്നു എന്ന് പറഞ്ഞ് കൊടുക്കാൻ കഴിയുന്നതാണോ? ഇതൊക്കെ വരുമ്പോൾ ഇതിനു പിന്നിൽ ഒരു വലിയ ഗൂഢാലോചനയോ ഇതിനു പിന്നിൽ മറ്റ് ആളുകളുടെ ഇടപെടലിനെ സംബന്ധിച്ചൊരു വലിയ വലിയ ദുരൂഹത ഒളിഞ്ഞിരിക്കുന്നില്ലേ? അങ്ങനെയാണെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ ഈ സംഭവങ്ങളൊക്കെ നടക്കുമ്പോൾ ഈ 2011 വരെ ഈ റോയി മരിക്കുന്നത് വരെ ഇതിനകത്ത് ഈ ഇൻവോൾവ്ഡ് ആയിട്ടുള്ള ആളുകൾ റോയി ഉണ്ടല്ലോ ഇതിനകത്ത്. റോയിയുടെ റോൾ എന്താണ്? ഈ റോയി ഭർത്താവായിട്ട് ജീവിച്ചിരിക്കുന്ന കാലഘട്ടത്തിൽ റോയിക്ക് യാതൊരു റോളും ഇല്ല എന്നുള്ള രീതിയിലാണ് ഇൻവെസ്റ്റിഗേഷൻ പോണമെങ്കിൽ അത് നമുക്ക് അത് ശരിയായ രീതിയിലാണ് പോണതെന്ന് പറയാൻ പറ്റുമോ? അത് മാത്രമല്ല ഇതിനകത്തൊക്കെ ഉള്ള ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അച്ഛന് അമ്മയുടെ മരണത്തെ പറ്റി സംശയമില്ല. അവർ അത് പരാതിപ്പെട്ടത് ആശുപത്രിയെ പറ്റിയാ. ഈ സൈനൈഡിൻ്റെ ഈ ലക്ഷണങ്ങൾ ഞാൻ പറഞ്ഞല്ലോ, ഈ സ്കിൻ ബിക്കംസ് റെഡ് ആൻഡ് വയലൻ്റ് ഇൻ കളർ, പെട്ടെന്ന് ആൾ മരിച്ചോട്ടെ തന്നെ അങ്ങനെ ആകാണെങ്കിൽ തീർച്ചയായിട്ടും അത് സംശയാസ്പദമല്ലേ? അത് മാത്രമല്ല ഈ അഡ്മിറ്റ് ചെയ്തതായ ആൾക്ക് സിംറ്റംസ് അഡ്മിറ്റ് ചെയ്യുന്ന അവസരം ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യുമ്പോൾ ഈ സൈനൈഡ് ആണെങ്കിൽ ബിറ്റർ ടേസ്റ്റ്, ബേർണിംഗ് സെൻസേഷൻ, സ്മെൽ ഓഫ് ബിറ്റർ ആൽമണ്ട്സ്, സാൽവിനേഷൻ, ഗിഡിനെസ്, നമ്പിനെസ് ആൻഡ് ഒപ്രഷൻ, കൺവേർഷൻസ് ആൻഡ് പരാലിസിസ്, ഈ ലക്ഷണങ്ങൾ കാണിക്കുക. അപ്പോൾ ഡോക്ടറുടെ ആ കേസ് സ്റ്റഡി നമ്മൾ നോക്കണം. അവരെ സിംറ്റംസ് എന്തൊക്കെയാണ് കാണിച്ചത്? ആ ഈ സൈനൈഡ് കഴിച്ച സിംറ്റംസ് അവർ കാണിച്ചോ? അത് കേസ് സ്റ്റഡി നോക്കണം. ആ ഡോക്ടറെ ഇന്റർവ്യൂ ചെയ്യണം, വേണ്ടേ? ആ ഡോക്ടറെ ഇന്റർവ്യൂ ചെയ്തിട്ട് ഈ പേഷ്യന്റിനെ ഇവിടെ കൊണ്ടുവന്നപ്പോൾ ആ പേഷ്യന്റ് കാണിച്ചതായ സിംറ്റംസ് എന്തൊക്കെയാണ്?
ഈ പറഞ്ഞതായ സിംപ്റ്റംസ് നമ്മുടെ സുപ്രീം കോടതി വരെ കൺസൾട്ട് ചെയ്യുന്ന ബുക്കാണത്. ഈ ബുക്കിൽ പറഞ്ഞിരിക്കുന്ന ഈ സിംപ്റ്റംസ് കാണിച്ചോ, കാണിച്ചെങ്കിൽ അതിൽ നിങ്ങൾ ചികിത്സ കൊടുത്തിട്ടുണ്ടോ? വേണ്ടേ. പിന്നെ ഇതിനകത്ത് വേറൊരു കാര്യമുള്ളത്, ഈ സൈനൈഡ് കഴിച്ചാലേ, സൈനൈഡ് ഈസ് എൻ ഐസൊലേറ്റ് ഐസി, അതിനകത്ത് പറയുന്നത് സൈനൈഡ് ഈസ് ദ സ്ട്രോങ്സ്റ്റ് പോയിസൺ, ഇറ്റ് ആക്ട്സ് ക്വിക്ലി, ദ ഇഫക്ട്സ് അപ്പിയേഴ്സ് വിത്തിൻ എ ഫ്യൂ സെക്കൻഡ്സ് ആൻഡ് ദ വിക്ടിം ഈസ് ഡെഡ് വിത്തിൻ ഫ്യൂ മിനിറ്റ്സ് എന്നാണ് പറയണേ. അപ്പോൾ ഈ സൈനൈഡ് 2002 അവർക്ക് കൊടുത്തു എന്ന് പറയുമ്പോൾ ഇതാണ് അതിൻ്റെ ഇൻസ്റ്റൻറ്റ് എത്താണ്. ഞാൻ കഥ കേട്ടിട്ടുണ്ട്, അത് ശരിയാണോ തെറ്റാണെന്ന് അറിയില്ല. ഈ സൈനൈഡിൻ്റെ ടേസ്റ്റ് അറിയാനായിട്ട് ഒരു കൗതുകത്തിൽ ഒരു റിസർച്ചർ അതിട്ട് നാക്കത്ത് വെച്ചു, നാക്കത്ത് വെച്ചിട്ട് അയാൾ യെസ് എന്ന് എഴുതി, അപ്പോഴേക്ക് മരിച്ചുപോയി. അതുകൊണ്ട് സാൾട്ടി ആണോ ഷുഗറാണോ ഇതിൻ്റെ ടേസ്റ്റ് എന്നുള്ളത് ഇതേവരെ നിശ്ചയിക്കാൻ പറ്റിയിട്ടില്ല. കഥയായിരിക്കാം. അതായത് സൈനൈഡ് ടേസ്റ്റ് ഷുഗർ ഓർ ടേസ്റ്റ് സാൾട്ട് എന്നുള്ളത് പറയാൻ പറ്റുന്നില്ല ആരും. പിന്നെ രണ്ടാമതൊരു പരീക്ഷണത്തിന് തയ്യാറാകുന്നില്ല, കാരണം ഇൻസ്റ്റൻ്റ് എത്താണ്. അതാണ് പറയുന്നത് സൈനൈഡ് ഈസ് വൺ ഓഫ് ദ സ്ട്രോങ്സ്റ്റ് പോയിസൺസ്, ആക്ട്സ് ക്വിക്ലി, ഇഫക്റ്റ് അപ്പിയേഴ്സ് വിത്തിൻ എ ഫ്യൂ സെക്കൻഡ്സ് ആൻഡ് ദ വിക്ടിം ഈസ് ഡെഡ് വിത്തിൻ എ ഫ്യൂ മിനിറ്റ്സ് എന്ന് പറയുമ്പോൾ 2002 അമ്മ എത്ര ദിവസം കിടന്നാണ് മരിച്ചത്, അവർ കാണിച്ച സിംപ്റ്റംസ് എന്താണ്, അവർ മരിച്ചതിന് ശേഷം അവർ ശരീരത്തിൽ വന്നിരിക്കുന്ന ചേഞ്ചസ് എന്താണ്, ആ ഡോക്ടേഴ്സ് ഇതിനെപ്പറ്റി യാതൊരു വിവരമില്ലാത്ത ഡോക്ടേഴ്സ് ആയിരുന്നോ, അവർക്ക് പരാതി കൊടുത്തതിന് പറഞ്ഞ പരാതി എന്താണ്, ആ പരാതിയെ പറ്റി അവർ പറഞ്ഞപ്പോൾ ഈ സൈനൈഡുണ്ടെങ്കിൽ അവർ പറയണ്ടേ ഞങ്ങൾ ചികിത്സിച്ച് ഇന്ന രീതിയിലാണ് ഡെഡായിട്ടാണ് കൊണ്ടുവന്നത്. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അന്വേഷിക്കാതെ നമ്മൾ 2002 കൊടുത്ത സൈനൈഡാണ്, അത് എനിക്ക് അപ്പോഴേ കൊടുത്തത് സൈനൈഡാണ്, അപ്പോഴൊക്കെ മകൻ ജീവിച്ചിരിക്കുക. അതാണ് ഞാൻ ചോദിക്കുന്നത്, ഈ പോലീസ് പറഞ്ഞ ഒരു സാധ്യത ഉണ്ടല്ലോ, ഇപ്പോഴും പുറത്തു പറയാത്തൊരു കാര്യമുണ്ടല്ലോ, ഈ സ്വത്ത് അവിടെ നിൽക്കുന്നു. പക്ഷെ അത് മാത്രമല്ല, ചിലത് ഉണ്ട് ഇപ്പോൾ അത് പറയാൻ കഴിയില്ല, അത് ഒരുപക്ഷെ പോലീസിന് ശാസ്ത്രീയമായി സ്ഥിരീകരിക്കാൻ കഴിഞ്ഞിട്ടുണ്ടാകില്ല. പക്ഷേ ഡെപ്തിന്റെ എണ്ണം ജോളിയുടെ അറസ്റ്റോട് കൂടി കുറയ്ക്കാൻ കഴിഞ്ഞു എന്നുകൂടി എസ് പി സൈമൺ മാധ്യമങ്ങളോട് പറഞ്ഞു. മരണം ഇനി ഉണ്ടാകാതിരിക്കുന്നതിന് ഈ അറസ്റ്റ് സഹായകരമാകും. അത് പക്ഷെ റോയിയുടെ മാത്രം മരണത്തിന് ഡിപ്പെൻഡ് ചെയ്താണ് ഈ അറസ്റ്റ് നടന്നിട്ടുള്ളത്. അങ്ങനെയാണെങ്കിൽ ആ സെന്റൻസിൽ നിന്ന് എന്താണ് സാർ മനസ്സിലാക്കുന്നത്, താങ്കളുടെ അനുഭവത്തിലെ പഠനത്തിൽ? എനിക്ക് തോന്നുന്നത് അത് പോലീസിനെ വ്യക്തമായിട്ട് പറയത്തക്ക വിധത്തിലുള്ളതായ തെളിവുകൾ അവരുടെ കയ്യിൽ ഇല്ല എന്നുള്ളത് തന്നെയാണ് എന്റെ ഒരു വിശ്വാസം. അല്ല, ഈ സ്വത്തല്ലാതെ ചിലതുണ്ട്, ചില കാര്യങ്ങളുണ്ട് എന്ന് പറയുന്നതിന്റെ തെളിവ് അവർക്ക് വേണം. ആ തെളിവ് പൂർണ്ണമായിട്ട് അവർക്ക് കയ്യിലെത്തിയിട്ടില്ല, അത് അന്വേഷിച്ചുകൊണ്ടിരിക്കാം. സംഗതി ഈസ് ഇൻ ദ പ്രോസസ്. പക്ഷെ ഇതിനകത്ത് എന്റെ സംശയം മുഴുവനും ഈ സ്വർണ്ണപ്പണിക്കാരന് ഈ ജോളിയുടെ ഭർത്താവിനെ കൊല്ലുന്നത് കൊണ്ട് അയാൾക്കുണ്ടാകുന്ന നേട്ടം എന്താ, അയാൾക്ക് എന്താ നേട്ടം? അതായത് ഈ പട്ടിയെ കൊല്ലാനാണെന്ന് പറഞ്ഞ് കൊടുത്തു നോക്കിയാൽ അയാൾ പറഞ്ഞ് ഒരു പ്രാവശ്യം കൊടുത്തിട്ടുള്ളൂ, പക്ഷേ 2002 കൊടുത്താലാ? പിന്നെ ഇയാൾ കൊടുത്തതായ സാധനം എത്ര ക്വാണ്ടിറ്റി കൊടുത്തു, ആ ക്വാണ്ടിറ്റിയിൽ കുറേശ്ശെ കുറേശ്ശെ കൊടുത്താണോ ബാക്കിയുള്ള കൊലപാതകം നടത്തിയിരിക്കുന്നത്? ഇപ്പം ഈ 2011 ഈ ഭർത്താവ് മരിച്ചിരിക്കുന്നത്. അത് കഴിഞ്ഞ് 3 കൊല്ലം കഴിഞ്ഞിട്ടാണ് ഭർത്താവിൻ്റെ മരണത്തെപ്പറ്റി സംശയമുണ്ടെന്ന് പറയുന്നതായ അമ്മാവൻ, അതായത് അമ്മയുടെ സഹോദരൻ മാറ്റി മരിച്ചിരിക്കുന്നത്. ആ 3 കൊല്ലം അയാൾ വെറുതെ ഇരുന്നിട്ടില്ല, കാരണം അയാൾക്ക് സംശയം ഉള്ളതുകൊണ്ട് അയാൾ പല സ്ഥലങ്ങളിലും ഇത് റേസ് ചെയ്തിട്ടുണ്ട്. ആ റേസ് ചെയ്ത 3 കൊല്ലത്തോളം അയാൾ റേസ് ചെയ്തപ്പോൾ എന്ത് പറ്റിച്ചാല് അയാളെ കൊല്ലം തീരുമാനിച്ചതിന് ഈ നേരത്തെ കൊടുത്ത ഈ സൈനൈഡിൻ്റെ ഒരു അംശം എടുത്ത് വായിൽ വെച്ച് കൊടുത്താണോ? നമുക്കിതൊന്നും വ്യക്തമാകുന്നില്ല. എപ്പോഴൊക്കെ ആരൊക്കെ എവിടെ എങ്ങനെ ഇത് ഒന്നിച്ചാണോ കിട്ടിയത്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇൻവെസ്റ്റിഗേഷനിൽ കൊണ്ടുവരേണ്ടതായിട്ടുണ്ട്. അപ്പോഴും ഒരു കാര്യമുണ്ട്, ഇത് ഇതെല്ലാം ഉണ്ടായിട്ടും ഇയാളുടെ ഒച്ചപ്പാടും ബഹളവും ലഹളവും ഒക്കെ നടന്നിട്ടും 2011 മുതൽ 2014 വരെയുള്ള കാലഘട്ടത്തിൽ പോലീസ് ആത്മഹത്യയാണ് എന്ന് പറഞ്ഞ് ഇത് ക്ലോസ് ചെയ്തെങ്കിൽ അവരുടെ നിഗമനങ്ങൾ ഇപ്പോഴും വാലിഡായിട്ട് നിൽക്കുകയാണ്. ആ നിഗമനങ്ങളെ ഓരോന്നോരോന്നായിട്ട് ഖണ്ഡിക്കേണ്ട ഒരു ബാധ്യതയും ഇൻവെസ്റ്റിഗേഷൻ ടീമിനില്ല. പോലീസ് അന്വേഷിക്കേണ്ടി വരും, അന്വേഷിക്കണ്ടേ? അതെ, തീർച്ചയായും. ശ്രീ ഡോക്ടർ ഗോപിനാഥൻ പിള്ള, ഈ വിഷയത്തിൽ ഒരു സാമൂഹ്യ ശാസ്ത്രജ്ഞൻ എന്ന നിലയിൽ നിരീക്ഷിക്കുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ താങ്കൾ വിലയിരുത്തുന്നുണ്ട്? ഇവിടെ ശ്രീ ജെയിംസ് വടക്കുംചേരി അതിന്റെ ഒരു ക്രിമിനൽ സ്വഭാവത്തിൽ നിന്നുകൊണ്ടാണ് ആ വിഷയത്തിനെ സമീപിച്ചത്. ഇതിൽ ഒരുപാട് ആളുകൾ ഇതിനുള്ളിൽ ഉണ്ട് എന്ന നിലയിൽ സൂചനകൾ പുറത്തു വരുന്നുണ്ട്. പോലീസ് അന്വേഷണം തുടരുന്നതുകൊണ്ട് അവർക്കതിൽ പറയുന്നതിന് പരിമിതിയുണ്ട്. പക്ഷെ നമ്മൾ മനസ്സിലാക്കുന്നത് പ്രാദേശികമായി സ്വാധീനമുള്ള ആളുകൾ, ചില രാഷ്ട്രീയ കക്ഷികൾ എന്ന് വരെ കാര്യങ്ങൾ വരുന്നുണ്ട്, റവന്യൂ ഉദ്യോഗസ്ഥർ, അങ്ങനെ ഒരു പറ്റം ആളുകൾ, ഒരു പക്ഷേ വിദ്യാഭ്യാസപരമായി ഉന്നത നിലവാരത്തിൽ നിൽക്കുന്ന ആളുകൾ അടക്കം
ഈ വിഷയത്തിൽ പങ്കാളികളായിട്ടുണ്ട് എന്ന സൂചനകളാണ് വരുന്നത്. എങ്ങനെയാണ് ഒരു സാമൂഹിക പഠിതാവ് എന്ന നിലയിൽ ഈ വിഷയത്തിനെ താങ്കൾ വിലയിരുത്തുന്നത്? ഇതൊരു സ്വത്തിന്റെ അല്ലെങ്കിൽ പണത്തിന് വേണ്ടിയുള്ള ഒരു ചെയിൻ വർക്കായിരുന്നു. ഇവിടെ ശ്രീ ജെയിംസ് വടക്കം ചേർ ചോദിച്ച പോലെ ചില ആളുകൾ ഈ സൈനൈഡ് കൊടുത്തു സഹായിച്ചു എന്നൊക്കെ പറയുമ്പോൾ അവർക്ക് ഇതിൽ നിന്നുള്ള ഗുണം എന്താണെന്ന ചോദ്യം വരുമ്പോൾ സ്വത്ത് എന്ന മറുപടിയാണ് പെട്ടെന്ന് വരുന്നത്. പക്ഷെ അതിനും അപ്പുറത്തേക്ക് ഈ കേസിൽ ചില ദുരൂഹതകൾ ഒളിഞ്ഞിരിപ്പില്ലേ ശ്രീ ഡോക്ടർ ഗോപിനാഥൻ പിള്ള? തീർച്ചയായിട്ടും ഇത് കഴിഞ്ഞ 17 വർഷമായിട്ട് ദുരൂഹതകളുടെ ഒരു കേന്ദ്രം തന്നെയാണ് ഈ കേസ് എന്ന് പറയുന്ന കൂടത്തായിലെ. ഈ കേസ് 2002 തുടങ്ങി ഇപ്പോൾ 2016 വരെ 6 പേരെ വിവിധ വർഷങ്ങളിലായിട്ട് കൊല നടത്തിയിട്ടുള്ളതാണ്. ഇതിത്രയേ നടന്നുള്ളല്ലോ, അതിപ്പോഴെങ്കിലും പിടിച്ചല്ലോ എന്നൊരാശ്വാസമാണ് നമുക്കുള്ളത്. ഈ കൊലപാതകത്തിൻ്റെ എണ്ണം ഇപ്പോൾ പിടിക്കാതിരുന്നെങ്കിൽ വീണ്ടും എത്രയൊക്കെയായിട്ട് വർദ്ധിക്കും എന്നാണ് ഇപ്പോൾ നമ്മളെ ഞെട്ടിപ്പിക്കുന്നത്. ബ്രിട്ടനിലെ ഡോക്ടർ ഹാരോൾഡ് എന്നാണ് എൻ്റെ ഓർമ്മ, അങ്ങനെ ഒരാൾ ഏതാണ്ട് 250 ആളുകളെ കൊലപ്പെടുത്തുകയുണ്ടായി. ഒരു ഡോക്ടറാണ് ആ ഡോക്ടർ, അദ്ദേഹം ഇഞ്ചക്ഷൻ കൊടുത്താണ് ഇത്രയും ആളുകളെ കൊന്നത്. അതായത് കൊലപാതകം അദ്ദേഹത്തിന് ഒരു ഹരമായിരുന്നു. ആളുകൾ മരിക്കുക, ആളുകളെ കൊല്ലുക, അതിൽ നിന്ന് അദ്ദേഹത്തിന് വലിയ സംതൃപ്തി കിട്ടിയിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. ഇപ്പോൾ ജോളിയുടെ കാര്യത്തിലും ഇത് തന്നെയാണോ സംഭവിച്ചിട്ടുള്ളത് എന്ന് നമ്മൾ സംശയിക്കേണ്ടതാണ്. ഇപ്പോൾ അന്വേഷണ ഉദ്യോഗസ്ഥനായിട്ടുള്ള SP തന്നെ പറയുന്നുണ്ട്, ഇപ്പോൾ പിടിച്ചത് ഏറ്റവും നന്നായി, ഇല്ലെങ്കിൽ എന്തൊക്കെയാണ് സംഭവിക്കാൻ പോകുന്നത് എന്ന്. ഇപ്പോൾ അന്വേഷണ ഉദ്യോഗസ്ഥന്മാർ പോലും ശ്രദ്ധിക്കണം എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. എന്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ക്രിമിനൽസ്, പ്രത്യേകിച്ചും സ്ത്രീകളുടെ ഇടയിൽ ക്രിമിനൽ ബിഹേവിയർ ഇപ്പോൾ കൂടിക്കൊണ്ട് വരികയാണ്? എന്തുകൊണ്ടാണ് ഇത് സംഭവിക്കുന്നത്? ഒരു കാലഘട്ടത്തിൽ സ്ത്രീ എന്ന് പറയുമ്പോൾ നമ്മൾ സഹനശക്തിയുടെ, സിമ്പതിയുടെ, കൈൻഡ്നെസ്സിൻ്റെ, ലവിൻ്റെ, അഫക്ഷൻ്റെ ഒക്കെ കേന്ദ്രമായിട്ട്, അത്തരത്തിലുള്ള ഒരു രീതിയിലാണ് നമ്മുടെ സമൂഹം സ്ത്രീകളെ വെച്ചിരിക്കുന്നത്. അതേസമയം പുരുഷനാണെങ്കിൽ കുറച്ച് ധിക്കാരിയാണ്, അവൻ ചിലപ്പോൾ കൊലപാതകങ്ങൾ ചെയ്യാം, അല്ലെങ്കിൽ അഹങ്കാരമുള്ളവനാണ് എന്നൊക്കെയുള്ള. അപ്പോൾ നമ്മുടെ സാമൂഹ്യ ശാസ്ത്രത്തിൽ സോഷ്യലൈസേഷൻ എന്ന് പറയുന്നത് സ്ത്രീക്കും പുരുഷനും ഒക്കെ ഉണ്ട്. പക്ഷേ നമ്മുടെ കൾച്ചറിൽ കൂടി ധാരാളം റോൾസുകൾ സ്ത്രീക്ക് കൊടുക്കുന്നുണ്ട്, പുരുഷനും കൊടുക്കുന്നുണ്ട്. സാമൂഹ്യ ശാസ്ത്രത്തിൽ ക്രൈമിനെ കുറിച്ച് 2 തിയറിയാണ് പറയുന്നത്. ഒന്ന് ലേണിംഗ് തിയറിയാണ്, അത് നമ്മുടെ സമൂഹത്തിൽ നിന്ന് ഇത്തരത്തിലുള്ള ക്രിമിനൽ ബിഹേവിയർ ലേൺ ചെയ്യുക, അതനുസരിച്ച് പ്രവർത്തിക്കുക. 2 കോൺഫ്ലിക്ട് തിയറിയാണ് പറയുന്നത്, അതായത് 2 ക്ലാസുകൾ തമ്മിലുള്ള യുദ്ധം, മത്സരം, വാർ. ഇപ്പോൾ ഹയർ ക്ലാസ്സിലുള്ള ആളുകളും ലോവർ ക്ലാസ്സിലുള്ള ആളുകൾ, ലോവർ ക്ലാസ്സിലുള്ള ആളുകൾ ഹയർ ക്ലാസ്സിലേക്ക് പോകാൻ വേണ്ടി നടത്തുന്ന ക്രിമിനൽ ആക്ടിവിറ്റീസ്. ഇപ്പോൾ നമ്മളിവിടെ ജോളിയുടെ കാര്യത്തിൽ ധാരാളം കാരണങ്ങൾ നമുക്ക് കാണാൻ കഴിയും. ഒരു നിമിഷം തരാമെങ്കിൽ, ഒരു നിമിഷം. ഷാജു ഇപ്പോൾ നമ്മളോടൊപ്പം ടെലിഫോണിൽ ചേരുന്നുണ്ട്, ജോളിയുടെ ഇപ്പോഴത്തെ ഭർത്താവ്. ശ്രീ ഷാജു, ഈ അന്വേഷണത്തിന്റെ പുരോഗമനത്തിന് അല്ലെങ്കിൽ മുന്നോട്ടുള്ള പോക്കിനെ ഷാജു എങ്ങനെയാണ് ഈ ഘട്ടത്തിൽ കാണുന്നത്? ഒപ്പം ഈ താങ്കളുടെ മകളടക്കം ഈ വിഷയത്തിൽ മരണപ്പെട്ടിട്ടുണ്ട്, ഇതിലൊന്നും ഒരു അസ്വാഭാവികത തോന്നിയില്ല എന്ന് പറയുന്നതിന്റെ യാഥാർത്ഥ്യം, ഇത് കേരളം ആകെ ഇങ്ങനെ സംശയിക്കുകയാണ്. കാരണം ഇത് സംഭവിച്ചിട്ട് ഏറ്റവും അടുപ്പമുള്ള ആളുകളാണ്, മകളാണ്, ഭാര്യയാണ്, അമ്മയാണ്. അതിൽ ആ പുന്നാമറ്റം കുടുംബത്തിൽ നിന്ന് അസ്വാഭാവികത പുറത്തേക്ക് വന്നില്ല എന്നുള്ളത് ഒരു ഭാഗത്തേക്കുന്നു. ഒപ്പം ഷാജുവിന്റെ കാര്യത്തിലും ഇത് സാധാരണ നിലയിൽ ആളുകൾ സംശയത്തോടെ പ്രകടിപ്പിക്കുന്ന ഒരു വികാരമാണ്. ഷാജു എങ്ങനെയാണ് അതിനോട് പ്രതികരിക്കുന്നത്? അസ്വാഭാവികത ആ സമയത്ത് അസുഖം നേരത്തെ ഉണ്ടായിരുന്നു. അത് ചിക്കൻ വൈഫിന് ചിക്കൻ പോക്സ് 3 മാസം ആയപ്പോ, പ്രഗ്നന്റ് ആയി 3 മാസം കഴിഞ്ഞപ്പോ ചിക്കൻ പോക്സ് വന്നു. അപ്പൊ അതിന്റെ ഒരു ഇതിലെ കൊച്ചിന് കുറെയൊക്കെ വൈകല്യങ്ങളൊക്കെ ഉണ്ടാകാന്നൊക്കെ ഡോക്ടർ പറഞ്ഞിരുന്നു. അപ്പൊ കൊച്ചിന് കിഡ്നിയുടെ മാത്രമാണ് ശരിക്കും വ്യക്തമായിട്ട് കണ്ടത്. ഞാൻ പല തവണ പറഞ്ഞതാണ്, പല ദിവസം പറഞ്ഞതാണ്. അപ്പൊ ആ കിഡ്നിയുടെ ഇൻഫെക്ഷൻ ഉണ്ട് എത്രമാത്രം ഒന്നും പറയാൻ കഴിയില്ല, ചിലപ്പോൾ വളരെ കൂടുതലായിരിക്കാം. അപ്പൊ തുടക്കത്തിൽ നമുക്ക് തൽക്കാലം ഒരു ഇൻഫെക്ഷൻ മാത്രമാണ് കാണുന്നത്, പക്ഷെ ഉള്ളിലേക്ക് എത്തുമാത്രമൊന്നും അറിയാൻ കഴിയില്ല. അത് പിന്നെ നന്നായിട്ട് പിന്നീട് ചെക്കപ്പ് ചെയ്യേണ്ടി വരുമൊക്കെയാണ് പറഞ്ഞത്. പിന്നെ അത് മാത്രമല്ല, ഈ ഹാർട്ടിന്റെ കാര്യം നമുക്കൊന്നും പറയാൻ പറ്റില്ല. ഉള്ളിലൊക്കെ ചിലപ്പോൾ പലതരത്തിലും പ്രശ്നങ്ങൾ ഉണ്ടാകാമല്ലോ.
ഒന്ന് രണ്ട് കാര്യങ്ങൾ ചോദിക്കട്ടെ. ഈ ജോളിക്ക് ചില ഒരു ജനിതക പ്രശ്നം ഉള്ളതായി ആദ്യഘട്ടത്തിൽ, അതായത് ജോളിയുടെ അറസ്റ്റ് രേഖപ്പെടുന്ന ഘട്ടത്തിൽ താങ്കൾ പറഞ്ഞതാണ് ചില ജനിതക പ്രശ്നങ്ങൾ ഉണ്ട് എന്ന്. ഒപ്പം താങ്കൾ പറഞ്ഞ ചില കാര്യങ്ങൾ വ്യക്തിപരമായി അല്ലെങ്കിൽ ഈ സ്വത്തിനും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലൊന്നും ഞാൻ ഇടപെടാറില്ലായിരുന്നു, ജോളിയുമായി അക്കാര്യങ്ങളിലൊന്നും ഒരു പരിധിക്കപ്പുറത്തേക്ക് ഇടപെടുന്ന രീതി തനിക്ക് എനിക്കില്ലായിരുന്നു എന്നാണ്. അതെന്താണ് അങ്ങനെ ഇടപെടാനുള്ള ബുദ്ധിമുട്ടുണ്ടായിരുന്നത്? നിങ്ങൾ ഭാര്യയും ഭർത്താവുമായി ജീവിക്കാൻ തീരുമാനിച്ച ആളുകളാണല്ലോ. ആ ജനിതക പ്രശ്നങ്ങളുടെ കാര്യം പറഞ്ഞു, ജനിതക പ്രശ്നം അതാണല്ലോ ചോദിച്ചത്. അത് ഞാൻ അങ്ങനെ ജോളിയായിട്ട് ബന്ധപ്പെടുത്തി അങ്ങനെ ആ രീതിയിൽ അങ്ങനെ പറഞ്ഞതല്ല. ഞാൻ പൊതുവായിട്ട് പറഞ്ഞു, അതായത് എന്ത് കാര്യത്തിലാണ് ഇതുപോലുള്ള ലീഗമായ കുട്ടികൾ ചെയ്യുന്നത്, ഒരാൾ ചെയ്യാനുള്ള പ്രേരണ എന്തായിരിക്കും എന്ന് നോക്കി ഞാൻ എന്റെ ഒരു അറിവ് വെച്ച് ഞാൻ പറഞ്ഞതാണ്. ജനിതക പ്രശ്നങ്ങൾക്ക് ഉണ്ടാവാം ചിലപ്പോൾ ഒരിക്കലും പ്രകടിപ്പിക്കപ്പെട്ടിരുന്നില്ല. അല്ല, സ്വത്തിനുള്ള ആർത്തി അങ്ങനെ അങ്ങനെ ഓരോ എല്ലാം കൂടി ഒരുമിച്ച് വരാമല്ലോ. ജനിതക പ്രശ്നവും സാഹചര്യങ്ങളും എല്ലാം കൂടി ഒത്തു വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വരാമല്ലോ. അപ്പൊ ഒരു ക്രിമിനൽ മൈൻഡ് ഉള്ള ആളാണെന്ന് നമുക്ക് ആരെയും പെട്ടെന്ന് നമുക്ക് തിരിച്ചറിയാൻ കഴിയില്ലല്ലോ. അല്ല ഷാജു, ഇത്രയും അടുത്ത് ഇടപഴകി നിങ്ങൾ തമ്മിൽ സംസാരിച്ച് നിങ്ങളുടെ അടക്കം ആദ്യത്തെ ഭാര്യയും മകളും കൊല ചെയ്യപ്പെടുന്ന സാഹചര്യം ഉണ്ടായി. ഈ പുന്നാമറ്റം കുടുംബത്തിൽ ഒരു മരണത്തിന്റെ തുടർച്ച തന്നെ ഉണ്ടായി. അങ്ങനെ അതിന് പിന്നിലുള്ള ആൾ എന്ന നിലയിൽ ഇപ്പോൾ നമുക്ക് മുന്നിലുള്ളത് ജോളിയാണ്. ജോളിക്ക് അങ്ങനെ ഒരു ക്രിമിനൽ സ്വഭാവം ഉള്ളതായോ അല്ലെങ്കിൽ ഇത്തരം ആലോചനകൾ നടത്തുകയും ഇങ്ങനെ സീരിയൽ കില്ലിംഗ് നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു മാനസികാവസ്ഥയാണെങ്കിൽ എപ്പോഴെങ്കിലും അതിന്റെ ചില പ്രതിഫലനങ്ങൾ സ്വഭാവത്തിലോ അല്ലെങ്കിൽ ഉറങ്ങിക്കിടക്കുമ്പോഴോ ഒക്കെ ഒരു മനുഷ്യനിൽ നിന്ന് ഉണ്ടാകാനുള്ള സാധ്യത ഉണ്ട്. അങ്ങനെ ഒരു അസ്വാഭാവികതയും ഷാജുവിന് ഒരു ഘട്ടത്തിലും ഉണ്ടായിട്ടില്ല എന്ന് തന്നെ ആവർത്തിക്കുകയാണോ ഇപ്പോൾ? അല്ല, അസ്വാഭാവികമായിട്ട് എനിക്ക് തോന്നിയ ഒരു കാര്യം ഞാൻ പറയാം. ഞാൻ വീട്ടിലെ മുകളിലത്തെ മുറിയിലാണ് കിടക്കുന്നത്, വീട്ടിലെ മുകളിലത്തെ മുറിയില്. അപ്പൊ ജോളി ചിലപ്പോഴൊന്നും അവിടെ ഒന്ന് കിടക്കാറില്ല. ജോളി അധിക സമയം കിടക്കുന്നത് താഴെ ഉള്ള മുറിയിൽ, അതിന് ഒരു ദിവാനുണ്ട് അവിടെ. ആ ദിവാനില് അങ്ങനെയൊക്കെയാണ് ജോളി കിടക്കുന്നത്. അത് എനിക്ക് ഒരു അസ്വാഭാവികമായിട്ട് എനിക്ക് തോന്നുന്ന കാര്യം, ഞാൻ മുമ്പ് ഞാൻ പറഞ്ഞിട്ടേ ഉള്ളൂ. അപ്പൊ അതായത് ജോലിക്ക് എപ്പോഴും വളരെ ഉറക്കവും കുറവാണ്. ഈ പറഞ്ഞപോലെ ചിലപ്പോ ചില ദിവസം ഒരുമിച്ച് എന്റെ കൂടെ കിടക്കും. ഒരു 10-11 മണിക്ക് വന്നു കഴിഞ്ഞാൽ ഒരു 5 മണി വരെ കിടന്നിട്ട് 5 മണി ആകുമ്പോൾ എഴുതിട്ട് പോകും. ചിലപ്പോ അതായത് ചിലപ്പോ വരുന്നത് 2 മണിക്ക് ആയിരിക്കും കിടക്കാൻ വേണ്ടി വരുന്നത്, ചിലപ്പോ വന്നില്ലെന്നിരിക്കും. അപ്പൊ അങ്ങനെ ഞാൻ പിന്നെ നമ്മുടെ എല്ലാം അങ്ങനെ പറയേണ്ട ആവശ്യമില്ല. അപ്പൊ അതൊക്കെ ഒരു അസ്വാഭാവികമായിട്ട് ഞാൻ തോന്നി. ഞാൻ പിന്നെ എന്തിനാ പറയുന്നത് തന്നെ പറഞ്ഞില്ലെന്ന് മാത്രമേ ഉള്ളൂ. അങ്ങനത്തെ കുറെ അസ്വാഭാവികമായ ചില പ്രവർത്തനങ്ങൾ ഇവരുടെ ഭാഗത്തുണ്ട്. ഞാൻ ഇടയ്ക്ക് കുറച്ചൊക്കെ വഴക്കും കൂടിയിരുന്നു. അത് കഴിഞ്ഞിട്ട് വഴക്കൂറിന് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഈ പറഞ്ഞ പോലെ പിന്നെ കുറച്ച് നാളത്തേക്ക് അങ്ങനെ കിടക്കുകയൊക്കെ ചെയ്തു. പക്ഷെ അത് കഴിഞ്ഞ് വീണ്ടും പഴയ അവസ്ഥയിലേക്ക് തന്നെയായി. പിന്നെ ഞാൻ എന്തിനാ എന്താ പറയുന്നുള്ള ഒരു സത്യം നമ്മൾ മടുക്കൂല്ലോ, എന്തിനാ എന്ത് പറഞ്ഞിട്ടുണ്ട് കാര്യം ഉള്ളതിന്റെ. അപ്പൊ ജോലിക്ക് ഉറക്കമൊക്കെ കുറവായിരുന്നു, അത് സത്യമാണ്. ശരി ഷാജു, ഏതായാലും ഇതിൽ അന്വേഷണ സംഘം അതിനുശേഷം ഷാജുവിനെ ഏതെങ്കിലും തരത്തിൽ ബന്ധപ്പെടുകയോ സംസാരിക്കുകയോ കാര്യങ്ങൾ ചോദിക്കുകയോ ചെയ്തിട്ടുണ്ടോ? അന്വേഷണ സംഘം എന്നെ 2 തവണ എന്നെ വിളിപ്പിച്ചിട്ടുള്ളു. ഒന്ന് താമസിയിലേക്ക് വിളിപ്പിച്ചു, വീട്ടിൽ നിന്ന് ക്രൈംബ്രാഞ്ചുമായിട്ട് ബന്ധപ്പെട്ട് അങ്ങനെ വിളിപ്പിച്ചു. അങ്ങനെ 2 തവണ എന്നെ വിളിപ്പിച്ചിട്ടുള്ളൂ. ശരി ഷാജു, ഈ ഘട്ടത്തിൽ പ്രതികരിച്ചതിന് വളരെയധികം നന്ദി. ശ്രീ ഡോക്ടർ ഗോപിനാഥൻ പിള്ള നേരത്തെ സംസാരിച്ചു കൊണ്ടിരുന്ന ചില നിർണായകമായ കാര്യങ്ങളുണ്ട്. ഒരു സമൂഹത്തിന് ഈ ഘട്ടത്തിൽ ഒരുപാട് പാഠങ്ങൾ കേരളത്തിന് ഇത് വരച്ചിടുന്നുണ്ട്. ഈ വിഷയം അത് ആണ് താങ്കൾ സംസാരിച്ചുകൊണ്ടിരുന്നത്, നമുക്ക് അതിലേക്ക് തന്നെ. ഡോക്ടർ ഗോപിനാഥൻ പിള്ള, ഒരു കാര്യം താങ്കൾ നേരത്തെ സൂചിപ്പിച്ചത്, ഇത് ഒരു വല്ലാത്ത ക്രിമിനൽ മാനസികാവസ്ഥയാണെങ്കിൽ ഇതിൽ കൊലപാതകങ്ങൾ ഉണ്ടാകുമ്പോൾ ഒരു ഹരമായി ആ ഒരു ക്രിമിനൽ മെന്റാലിറ്റി ഉള്ള ആൾക്ക് മാറും എന്നാണ്. പക്ഷേ ഇതിൽ ജോളിയിലേക്ക് മാത്രം കാര്യങ്ങൾ ഒതുങ്ങി നിൽക്കുന്നില്ല എന്നുള്ളതും ഇതിന്റെ അസ്വാഭാവികതകളും ദുരൂഹതകളും വല്ലാതെ ഇപ്പോഴും പുകമറയായി നിൽക്കുന്നു എന്നുള്ളതും അങ്ങനെ ഒരു സീരിയൽ കില്ലിങ്ങിന്റെ ഹരം എന്നതിനും അപ്പുറത്തേക്ക് ചില ലക്ഷ്യങ്ങൾ കൃത്യമായി ഇതിന് ഉള്ളിൽ നടപ്പിലാക്കപ്പെട്ടിട്ടുണ്ട് എന്നത് പ്രധാനമാണ്. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ച ചോദ്യം വീണ്ടും ആവർത്തിക്കുന്നത്. ഇതിൽ ഉന്നതരടക്കം അല്ലെങ്കിൽ നല്ല വിദ്യാസമ്പന്നരടക്കമുള്ള ആളുകളുടെ ഒരു ടീം വർക്ക് തന്നെ ഈ സീരിയൽ കില്ലിങ്ങിന് പിന്നിൽ നടന്നിരിക്കാം എന്ന് കരുതിക്കൂടെ? തീർച്ചയായിട്ടും ഇത് ഒരാൾ മാത്രമല്ലല്ലോ ഈ കേസിൽ പെട്ടിട്ടുള്ളത്. ഇത് 2-3 പേര് തന്നെ ഇപ്പോൾ ഈ സയനൈഡ് കൊടുത്ത 2 പേരുണ്ട്, അവരും ഇതിനകത്ത് വരുന്നത്. ഒരു ടീം വർക്കായിട്ടാണ് ഇത് ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ ജോളി മാത്രമല്ല, ഇറ്റ് ഇസ് എ ടീം ഓഫ് ക്രിമിനൽസ്. ആ ക്രിമിനൽ ബിഹേവിയർ ഉള്ള ആളുകൾ ഇത് പട്ടിക്ക് കൊടുക്കാനെ കൊല്ലാനാണ് എന്നൊക്കെ പറയുന്നത് വളരെ എന്താണ് വേഗമായിട്ടുള്ള കാര്യങ്ങളാണ്. എന്തിനു വേണ്ടിയാണ് സയനൈഡ് കൊടുത്തതെന്ന് തീർച്ചയായിട്ടും ഇവർക്ക് അറിയാമായിരിക്കണം എന്ന് തന്നെയാണ്. കാരണം മാത്യുവും ജോളിയായിട്ട് ചില ബന്ധങ്ങളുണ്ട് എന്ന് പറയപ്പെടുന്നുണ്ട്.
മാത്യുവും ജോളിയായിട്ട് ബന്ധമുണ്ട്, ആ ബന്ധത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് മാത്യു ഇത് സംഘടിപ്പിച്ച് കൊടുക്കുന്നത് തന്നെ. സോ അങ്ങനെ ഇവർ ക്രിമിനൽ പശ്ചാത്തലമുള്ള കുറേ ആളുകൾ ചേർന്ന് വളരെ എന്താണ് ഇൻ്റലിജൻ്റ് ആയിട്ട് വളരെ ബുദ്ധിപൂർവം എക്സിക്യൂട്ട് ചെയ്തിട്ടുള്ളത് തന്നെയാണ് ഇത്. ഇപ്പോൾ ഹ്യൂമൻ ബിഹേവിയർ നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ധാരാളം കാരണങ്ങൾ ഇത്തരത്തിലുള്ള ക്രിമിനൽസിനുണ്ട്. ബയോളജിക്കൽ റീസൺസ് ധാരാളം ഉണ്ടെന്നാണ് പറയുന്നത്. ലോ ഇൻ്റലിജൻസ്, ഇൻ്റലിജൻസ് ഉണ്ടായ പോരെ, അത് ലോ ഇൻ്റലിജൻസ് അല്ലെങ്കിൽ നെഗറ്റീവ് ഇൻ്റലിജൻസ് ആണെങ്കിൽ നെഗറ്റീവ് കാര്യങ്ങളിലേക്കാണ് പോകുന്നത്. അതേപോലെ തന്നെ ബയോളജിക്കലായിട്ടുള്ള ധാരാളം കാര്യങ്ങൾ പറയുന്നുണ്ട്. പിന്നെ സോഷ്യോളജിക്കലായിട്ടുള്ള കാര്യങ്ങളുണ്ട്. സോഷ്യലൈസേഷൻ അത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ആ അവർക്ക് കിട്ടിയിട്ടുള്ള വാല്യൂസ്, നമ്മുടെ സൊസൈറ്റിയിൽ നിലനിൽക്കുന്ന ഇപ്പോഴത്തെ മോറൽസ്, ആ മോറൽ ബാക്ക്ഗ്രൗണ്ട് വാല്യൂസ്, അവരുടെ റിലീജിയസ് ബിലീഫ്, അവരുടെ ഇക്കണോമിക് ആക്ടിവിറ്റീസ്. അവർ ഇപ്പോൾ ഈ ക്രിമിനൽസ് എല്ലാം ഏറ്റവും കൂടുതലായിട്ട് ക്രൈമിൽ ഏർപ്പെടുന്നതെന്ന് പറഞ്ഞാൽ കൂടുതൽ സുഖസൗകര്യങ്ങൾക്ക് വേണ്ടിയാണ്. ഇന്ത്യയിലെ മർഡേഴ്സ് എടുത്തു നോക്കിക്കഴിഞ്ഞാൽ മൂന്ന് പ്രധാനപ്പെട്ട കാരണങ്ങളാണ് മർഡേഴ്സിന് ഇപ്പോൾ കാണുന്നത്. ഒന്ന് റിവഞ്ച് ആണ്, പകരം വീട്ടുന്നതിന് വേണ്ടിയുള്ള ക്രൈം. രണ്ട് ഈ ലവ് അഫെയേഴ്സുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ. മൂന്ന് സ്വത്ത് തർക്കം. ഈ മൂന്ന് കാര്യങ്ങളാണ് ഇന്ന് ഇന്ത്യയിൽ മർഡേഴ്സ് നടക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണങ്ങളായിട്ട് കരുതപ്പെടുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ഈ സ്വത്ത് തർക്കം എന്ന് പറയുന്നത് തന്നെ. കൂടുതൽ സ്വത്തുണ്ടാക്കുക, കൂടുതൽ അധികാരത്തുണ്ടാക്കുക, അതിൽ കൂടി കൂടുതൽ ജീവിത സൗകര്യങ്ങൾ ഉണ്ടാക്കുക, ഇത് മുതലാളിത്ത വ്യവസ്ഥയുടെ ഒരു പ്രതിഫലനമാണ്. നമ്മുടെ സമൂഹത്തിൽ നിലനിൽക്കുന്ന മുതലാളിത്ത വ്യവസ്ഥയുടെ ഒരു പ്രതിഫലനമാണ്. കൂടുതൽ പണം ഉണ്ടാക്കുക, അതിനാണ് ഇന്ന് സമൂഹത്തിൽ ഏറ്റവും കൂടുതൽ വാല്യൂസ് കൊടുക്കുന്നത്. പണം ഉണ്ടെങ്കിൽ മാത്രമേ സമൂഹത്തിലുള്ള എല്ലാ സുഖ സൗകര്യങ്ങളും നേടിയെടുക്കാൻ കഴിയൂ. അപ്പോൾ ഒരു പുരുഷനാണെങ്കിൽ കുറച്ച് ഓപ്പണായിട്ട് ഇത് ചെയ്യുന്നു. സ്ത്രീയാകുമ്പോൾ അവരുടെ സോഷ്യൽ സ്റ്റാറ്റസ് എല്ലാം നിലനിർത്തിക്കൊണ്ട് വളരെ കൃത്യമായിട്ട് ഇൻ്റലിജൻ്റ് ആയിട്ട് മറ്റുള്ള ആളുകളെയൊക്കെ പരമാവധി കവർ ചെയ്തുകൊണ്ടാണ് സ്ത്രീകൾ ഇത്തരത്തിലുള്ള ക്രിമിനൽ പശ്ചാത്തലത്തേക്കൊക്കെ പോകുന്നത്. സ്ത്രീകളൊക്കെ വളരെ അഡ്വാൻസ്ഡ് ആണെന്നൊക്കെ ഇന്ന് നമ്മൾ പറയുന്നുണ്ട്, അവരുടെ എല്ലാ രംഗത്തും ഉണ്ട്. പക്ഷെ നമ്മൾ ഓവറോൾ പെർഫോമൻസ് സ്ത്രീകളുടെ എടുത്തു നോക്കുമ്പോൾ ഒരു ചെറിയ പെർസെൻറ്റേജ് സ്ത്രീകൾക്ക് മാത്രമേ സമൂഹത്തിൽ ഇന്ന് മുന്നോട്ട് പോകാൻ കഴിഞ്ഞിട്ടുള്ളൂ. അവർക്ക് ജോബ് ഉണ്ടായിരുന്നു എന്ന് അവർ കള്ളം പറഞ്ഞായിട്ടാണ് പറയുന്നത്. NIT-യിൽ ലെക്ചറായിരുന്നു, അവർ രാവിലെ പോകുന്നത് പോലെ പോകുന്നു, വൈകുന്നേരം ജോലി സ്ഥലത്തു നിന്ന് തിരിച്ചു വരുന്നു. ഇതൊക്കെ ഒരു സംശയം ഉണ്ടാക്കിയിട്ടാണ്. ഇവിടെ സംശയത്തിൻ്റെ ഒരു സീരീസ് തന്നെ ഉണ്ട്. എന്താണ് ഈ ജോളിയുടെ ബന്ധുക്കള് അല്ലെങ്കിൽ അവിടുത്തെ അയൽക്കാര്, ഇവരെല്ലാം ശിലായുഗത്തിലാണോ താമസിക്കുന്നത്? ഒരു സംശയവും, നമ്മളൊരു വീട് മരിച്ച ഒരു വീട്ടിൽ ചെല്ലുമ്പോൾ എങ്ങനെയാണ് അയാൾ മരിച്ചത് എന്ന് നമ്മൾ അന്വേഷിക്കാറുണ്ട്. അങ്ങനെ ഈ നാട്ടുകാർ, അവിടുത്തെ പഞ്ചായത്ത് മെമ്പർമാര്, അവിടുത്തെ രാഷ്ട്രീയ പ്രവർത്തകര്, ഇവരൊക്കെ ഇത് അന്വേഷിക്കാതിരിക്കുമോ? അത് തന്നെ ഒരു, എന്നിട്ട് ആർക്കും ഇത് മനസ്സിലാക്കാൻ കഴിഞ്ഞില്ലേ? ഈ വീട്ടിൽ ആർക്കും ഇതിനെക്കുറിച്ച് ഒരു വിവരമില്ല. 6 പേര് ഓരോ വർഷങ്ങൾ ഇടപെട്ടിത് മരിച്ചു പോകുമ്പോൾ, അതും എല്ലാവരും എന്താണ് ഛർദിച്ചു മരിക്കുമ്പോൾ, ഇപ്പൊ സാറ് പറഞ്ഞതുപോലെ തന്നെ പ്രത്യേകം നമ്മുടെ ബോഡിയിൽ തന്നെ കളർ വ്യത്യാസം ഉണ്ടാവുന്നു. ഇവരെയൊക്കെ ആശുപത്രി കൊണ്ടുപോകുന്നുണ്ട്. അവിടുത്തെ ഡോക്ടർമാർക്ക് ഇവരുടെ ബോഡിയിലുള്ള കളർ വ്യത്യാസം, അവർ ഛർദിച്ചത്, അവരുടെ ബ്ലഡുകളൊന്നും പരിശോധിച്ചിട്ടില്ലേ? അവിടെ എന്താണ് ഈ ഹോസ്പിറ്റലിൽ സംഭവിച്ചിട്ടുള്ളത്? ഈ ഡോക്ടർമാർക്ക് ഒരാൾക്ക് പോലും ഈ മരണത്തില് ഇത്രമാത്രം ഇൻവെസ്റ്റിഗേഷനൊക്കെ നടത്തിയിട്ട്, ഇവർ കണ്ണുമടച്ചുകൊണ്ടാണോ ഈ പിന്നെ ആശുപത്രി കൊണ്ടുവന്ന ഈ ആളുകളെയൊക്കെ പരിശോധിച്ചത്? ഇവരുടെ ബ്ലഡ് ഒന്നും പരിശോധിച്ചില്ലേ? ഇവർ ഛർദിച്ചതിൻ്റെ ഭാഗങ്ങൾ പരിശോധിച്ചില്ലേ? എന്താണ് ഈ ആശുപത്രികൾ സംഭവിച്ചത് എന്ന് കൃത്യമായിട്ട് തന്നെ ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അതേപോലെ തന്നെ റോയിയുടെ പിന്നെ സൈനൈഡ് കഴിച്ചാണ് എന്ന് പറഞ്ഞിട്ട് ആ ഫയൽ ആത്മഹത്യയായിട്ട് ക്ലോസ് ചെയ്ത ഉദ്യോഗസ്ഥനെ പിടികൂടണം. അയാൾ തന്നെയാണ് ഈ മറ്റു കൊലപാതകങ്ങൾക്കെല്ലാം ഉത്തരവാദി. ഈ വിഷയങ്ങളാണ് എത്ര ചിന്തിച്ചിട്ടും മനസ്സിലാകുന്നില്ല. ഇന്നിപ്പോൾ റെഞ്ജി തോമസ് റോയിയുടെ സഹോദരിയാണ്, അവർ മാധ്യമങ്ങളോട് പറഞ്ഞത് ചില തെറ്റായ കാര്യങ്ങൾ തങ്ങളെ അറിയാവുന്ന അല്ലെങ്കിൽ തങ്ങളുടെ അച്ഛനെയും അമ്മയെയും അറിയാവുന്ന ആളുകൾക്കിടയിൽ ദുരൂഹമായി ചില വാർത്തകൾ പ്രചരിക്കുന്നു, അത് പൊളിക്കുക, അങ്ങനെയല്ല യാഥാർത്ഥ്യമെന്ന് പറയാൻ വേണ്ടിയാണ് മാധ്യമങ്ങളെ കണ്ടത് എന്നാണ് അവർ പറഞ്ഞത്. പക്ഷെ അവർ അതിനോടൊപ്പം പറഞ്ഞത് ഒരു അസ്വാഭാവികതയും ഈ മരണങ്ങളിൽ ഉണ്ടായിരുന്നില്ല എന്നാണ്. റോയിയുടെ ഒസ്യത്ത് തയ്യാറാക്കുന്നതുമായി ബന്ധപ്പെട്ടാണ് ഏറ്റവും അവസാനം ഒരു അസ്വാഭാവികത തോന്നിയത്. കാരണം ജോളി ഇവരെ പറഞ്ഞു ബോധ്യപ്പെടുത്താൻ ശ്രമിച്ചത്
കടം ഒരു ഭീകരമായ സാമ്പത്തിക കടത്തിലേക്ക് പോകുന്നതിന്റെ ഭാഗമായി ഇദ്ദേഹം ആത്മഹത്യ ചെയ്യുന്നു എന്നാണ് അവരത് വിശ്വസിച്ചു എന്നും പറയുന്നു. പക്ഷേ ഇവർ ജോളി റോയിയുടെ മരണശേഷം തയ്യാറാക്കി എന്ന് പറയുന്ന ഈ വസ്യത്തിൽ ഈ കടം, അതായത് മുഴുവൻ സ്വത്തുക്കളും ഇവരുടെ പേരിൽ, അതായത് റോയിയുടെ, സ്വാഭാവികമായി അത് ജോളിയുടേതാകും എന്ന് എഴുതി വയ്ക്കും. അങ്ങനെ ആണെങ്കിൽ പിന്നെ ഈ കടത്തിന്റെ പേരിലാണ് മരണം എന്നത് പൊളിഞ്ഞു. അതുകൊണ്ട് ഒരു സംശയം തോന്നി കാര്യങ്ങളിലെ, പിന്നെ അന്വേഷണത്തിൽ ഇടപെട്ടു എന്നാണ്. പക്ഷേ ഈ റഞ്ജി അടക്കമുള്ള ഈ കുടുംബത്തിലെ ആളുകൾ പറയുന്നതിനോട് എങ്ങനെ പൊരുത്തപ്പെടാൻ കഴിയും? ഈ ഡോക്ടർ ഗോവിന്ദനാഥൻ പിള്ള ചോദിപ്പിച്ചതുപോലെ ഈ യുഗത്തിൽ ഇതുപോലൊരു മോശം പോടാൻ കാലത്ത് ഒരു അസ്വാഭാവികതയും ഈ മരണങ്ങളിൽ തോന്നിയിട്ടില്ല എന്ന പ്രതികരണം തന്നെ ഒരു വലിയ ദുരൂഹതയായി ബാക്കി നിൽക്കുകയാണോ ശ്രീ ജെയിംസ് വടക്കം ജില്ല? അതോ ഇത് വെറും തോന്നലാണോ നമ്മുടെ? അതായത് 1998 ഇവരുടെ വിവാഹം നടക്കുന്നത്. 2011 അദ്ദേഹം മരിക്കുന്നത്. 13 വർഷത്തെ ദാമ്പത്യ ബന്ധമുണ്ട്. ആ ദാമ്പത്യ ബന്ധത്തിൽ 2 കുട്ടികളും ഉണ്ടായിട്ടുണ്ട്. മിടുക്കരായ ആ പയ്യനൊക്കെ സംസാരിക്കുന്ന കഴിഞ്ഞിട്ട് അവൻ നല്ല ബോൾഡ്, വളരെ മിടുക്കായിട്ട് സംസാരിക്കുന്നു. ഈ ഇത്രയും ബന്ധത്തിൻ്റെ ഇടയിൽ ഈ അമ്മയുടെ മരണം, ഇതെല്ലാം ഈ ജോളിയിൽ മാത്രം അങ്ങോട്ട് ഫിക്സ് ചെയ്യുക എന്ന് പറഞ്ഞാൽ പിന്നെ ഭർത്താവിനെ ഈ 13 വർഷക്കാലം അവിടെ ഒരു പ്രസക്തി ഉണ്ടായിരുന്നില്ലേ? രണ്ടാമതോട് ഈ ഓസിയ ഈ സ്റ്റാമ്പ് പത്രം വാങ്ങിക്കണമെങ്കിൽ ഈ അച്ഛൻ ജീവിച്ചിരിക്കുന്ന സമയത്തേ വാങ്ങിക്കാൻ പറ്റുള്ളൂ. കാരണം ഡേറ്റ് കൊടുക്കുന്നുണ്ടല്ലോ. ഇത് രജിസ്റ്റേർഡ് അല്ലെങ്കിൽ പോലും ഇനി അതിനകത്ത് ഒപ്പിട്ടിരിക്കുന്ന ആളുകളുടെ ഒപ്പ് തന്നെയാണോ, അത് വ്യാജമായിട്ട് ഉണ്ടാക്കിയതാണോ, ആ ഫോറൻസിക് എക്സാമിനേഷൻ നടത്തേണ്ടി വരും. കാരണം ഇപ്പോൾ ഒരാളുടെ സാക്ഷ്യം പറഞ്ഞുകൊണ്ട് ഒപ്പിടാനായിട്ടൊന്നും വലിയ ബുദ്ധിമുട്ടില്ല, ഉണ്ടോ? അപ്പോൾ ഈ ഇട്ടു എന്ന് പറയുന്ന ആളുകളുടെ ഒപ്പ് ജെനുവിൻ ഒപ്പാണോ, അവരുടെ തന്നെയാണോ എന്നുള്ളതൊക്കെ ഫോറൻസിക് എക്സാമിനേഷൻ എക്സാമിനോ ക്വസ്റ്റ്യൻ ഡോക്യുമെൻറ്റ്സ് ചെയ്യേണ്ടതായിട്ട് വരും. അത് മാത്രമല്ല ഈ പറഞ്ഞതായ എഴുത്, അതായത് ഇങ്ക്, ഇങ്കിൻ്റെ റൈറ്റിംഗ്, അതിൻ്റെ ഏജ് എത്രയാണ്, അതായത് ആക്യുറേറ്റ് ആയിട്ട് പറയാൻ പറ്റുമെങ്കിലും അച്ഛൻ്റെ മരണത്തിന് മുമ്പാണോ അതോ മരണത്തിന് ശേഷമാണോ, ഇല്ല കപ്പൽ നിന്നാണല്ലോ അച്ഛൻ മരിച്ചത് 2008. അപ്പോൾ 2008 മുമ്പാണോ ഇത് എഴുതിയേക്കുന്നത്, അത് 2011 ഇത് എഴുതിയിരിക്കുന്നത് എന്നുള്ള, 11 ശേഷമാണോ എഴുതിയിരിക്കുന്നത് എന്നുള്ളതിന് ചെറിയ ടെസ്റ്റുകളൊക്കെ ഉണ്ട്. ഇങ്ക് ടെസ്റ്റ് ഉണ്ട്. ആ ടെസ്റ്റ്, ആ ഇങ്കിൻ്റെ പ്രായം നോക്കാം. ഞാൻ പറഞ്ഞത് ഇതിനകത്ത് ഓസിയത്തുണ്ട് ഓസിയത്തുണ്ട് എന്നൊക്കെ നമ്മൾ പറയുമ്പോൾ അതിനകത്തുള്ളതായ കാര്യങ്ങൾ, എപ്പോൾ വാങ്ങിച്ചു സാമ്പത്രം, എപ്പോൾ തയ്യാറാക്കി, അതിനകത്ത് ഒപ്പിട്ടിരിക്കുന്ന ഒപ്പ് ശരിയാണോ, അതുപോലെ തന്നെ ഇതൊക്കെ ഉണ്ടായിട്ടും ഈ ആത്മഹത്യ ചെയ്തു എന്ന് എഴുതിയതായ ആ പോലീസ് ഉദ്യോഗസ്ഥൻ ആ ഫയൽ ക്ലോസ് ചെയ്യാനായിട്ട് എഴുതിയതായ നിഗമനങ്ങൾ എത്തിച്ചേരാനുണ്ടായ കാരണങ്ങൾ എന്താണ്? അതെന്താണ് ശ്രീ ജെയിംസ് വടക്കംചേരി, താങ്കൾ അത് ആവർത്തിക്കുന്നുണ്ട്, ഈ നിഗമനങ്ങൾ, അതായത് ഒരു അന്വേഷണത്തിൽ വലിയ ഗുരുതരമായ പിഴവ് ആ ഘട്ടത്തിൽ ഉണ്ടായതായി എല്ലാവരും സമ്മതിക്കുന്നുണ്ട്. പോലീസ് തന്നെ അത് ആ നിലയിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ താങ്കൾ സൂചിപ്പിക്കുന്നത് പോലെ അന്വേഷിച്ചിട്ടല്ലെങ്കിലും പോലീസിന്റെ കണ്ടെത്തലായി ഇപ്പോഴും ബാക്കി നിൽക്കുകയാണ് റോയിയുടെ ആത്മഹത്യ എന്നടക്കമുള്ള ഒരു സാധാരണഗതിയിലുള്ള ഒരു അപ്രോച്ചാണ് അക്കാര്യത്തിൽ പോലീസ് നടത്തിയത്. അത് ഒരു യാഥാർത്ഥ്യമായി ഈ അന്വേഷണ സംഘത്തിന് മുന്നിലുമുണ്ട്. അതിനെ പൊളിക്കുക, അതിനെ മറികടക്കുക എന്നത് കനത്ത വെല്ലുവിളിയായി അന്വേഷണ സംഘത്തിന് മുന്നിൽ വരുമോ? വരും എന്ന് വെച്ചാല് ആ ഇൻവെസ്റ്റിഗേറ്റ് ചെയ്ത് ആ അഭിപ്രായം എഴുതിയ ആ ഉദ്യോഗസ്ഥൻ ജീവിച്ചിരിക്കുക, അയാൾ വിളിച്ച് ചോദിക്കണം നിങ്ങൾ എന്താണ് ഇങ്ങനെ നിഗമനത്തിൽ എത്തിച്ചേർന്നത്, വേണ്ടേ? കാരണം ആ പോലീസ് ഉദ്യോഗസ്ഥരെ നമ്മൾ, ആ എഴുതിയതായ ഉദ്യോഗസ്ഥരെ നമ്മൾ വിളിക്കണം, ആ ഡോക്ടറെ വിളിക്കണം, വേണ്ടേ? ഞാൻ മനസ്സിലാക്കുന്നതനുസരിച്ച് ഈ ഡോക്ടർക്ക് പോസ്റ്റ്മോർട്ടം ചെയ്ത അവസരത്തിൽ അയാൾക്ക് സംശയം ഉണ്ടായിരുന്നു ഫോറൻസിക് ഡോക്ടർക്ക്. അതാണ് ഈ കെമിക്കൽ എക്സാമിനേഷൻ വിട്ടത്. ആ കെമിക്കൽ എക്സാമിനേഷൻ വിട്ട റിപ്പോർട്ട് കിട്ടിയിട്ടും, അതായത് ഡോക്ടറുടെ റിപ്പോർട്ട്, പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടല്ല, കെമിക്കൽ എക്സാമിനേഷൻ റിപ്പോർട്ട് വന്നിട്ടുണ്ട് സൈനേടാന്ന്, അത് കിട്ടിയിട്ടും ഈ അമ്മാവൻ, അതായത് മാത്തു, 3 കൊല്ലക്കാലം ഇങ്ങനെ ഒച്ചയുണ്ടാക്കി നടന്നിട്ട് അയാളെ മരണത്തിന് കാരണമാക്കിയെങ്കിൽ ഇതെല്ലാം ഉണ്ടായിട്ടും എന്തുകൊണ്ടാണ് ഈ ആത്മഹത്യ തന്നെയാണ് എന്ന നിഗമനത്തിൽ എത്തിച്ചേർന്നെന്ന് അറിയാൻ അന്നത്തെ ഇൻവെസ്റ്റിഗേറ്റീവ് ഓഫീസേഴ്സിനെ കൃത്യമായിട്ട് ചോദ്യം ചെയ്യണമെന്നുള്ള അഭിപ്രായമാണ് എനിക്കുള്ളത്. ഞാനീ പറഞ്ഞതേ, അതായത് നമ്മൾ ഒരു 1 ട്രാക്ക് മൈൻ എന്ന് പറയും, ഈ തീക്കുമ്പോൾ ഉണ്ടല്ലോ തീ കൂടുതൽ കുമ്പം, അതിൽ കൂടി നോക്കിക്കഴിഞ്ഞാൽ ഞാൻ ഇദ്ദേഹത്തെ മാത്രമേ കാണുള്ളൂ. അതുകൊണ്ട് നമ്മളിപ്പോൾ മാധ്യമങ്ങളിലും അതുപോലെയുള്ളതായ സംഗതികളിലൊക്കെ നമ്മൾ ഈ കുംഭത്തിൽ കൂടി ടണൽ വിഷൻ എന്ന് പറയും, ടണൽ വിഷൻ പോലെ നമ്മൾ ജോളിയിൽ മാത്രം എല്ലാം ഫിക്സ് ചെയ്യാനായിട്ട് നോക്കുമ്പോൾ നമുക്ക് പെശകു പറ്റി നീതി നടപ്പാക്കാതെ ജോളി രക്ഷപ്പെടാൻ പാടില്ല എന്നുള്ള
ഒരു ഉദ്ദേശം ചിന്തിയിരിക്കേണ്ട ശരി ഒരു ഇടവേള ഈ ഘട്ടത്തിൽ അനിവാര്യമാണ് വളരെ വേഗം തിരികെ എത്താം ഡോക്ടർ ഗോവിന്ദനാഥൻ പിള്ള ഇതുപോലെ ഏറ്റവും ഉന്നതമായ സംസ്കാരമുള്ള വിദ്യാസമ്പന്നരെന്ന് അവകാശപ്പെടുന്ന കേരളത്തിൽ ഒറ്റപ്പെട്ട ഒരു സംഭവമാണ് പക്ഷേ ഇത് അത് എന്താണ് സ്വാഭാവികവൽക്കരിക്കാനോ അല്ലെങ്കിൽ അതിനെ ഒരു സാമാന്യവൽക്കരിക്കാനോ കഴിയാത്ത അത്രയും ഞെട്ടൽ ഈ വിഷയം ഉണ്ടാക്കിയിട്ടുണ്ട് പോലീസ് ഉദ്യോഗസ്ഥരുടെ കാര്യത്തിൽ അതുപോലെ ഈ പോസ്റ്റ്മോർട്ടം നടക്കുന്ന കാര്യത്തിൽ ഇതൊക്കെ വിശ്വാസവുമായി ബന്ധപ്പെട്ടൊക്കെയാണ് പലപ്പോഴും ഇതിൽ പ്രതികരണം വരുന്നത് ശരീരം വീറി മുറിക്കുന്നതിൽ അതിന്റെ ആവശ്യമില്ല ഈ മരണം ഉണ്ടാകുമ്പോൾ ഞങ്ങൾ എല്ലാവരും കണ്ടതല്ലേ അടുത്തുണ്ടായിരുന്നല്ലോ അപ്പൊ പിന്നെ അങ്ങനെ ഒരു പരിശോധനയുടെ ആവശ്യമില്ല ഈ കാര്യങ്ങളിൽ കേരളത്തിൽ തരുന്നൊരു വലിയ പാഠവും നിർണായകമായ ഒരു വഴിത്തിരിവും കൂടിയായി ഈ കേസ് കേരളത്തിന്റെ ക്രൈം ഹിസ്റ്ററിയിൽ മാറാൻ പോവുകയാണ് എന്ന് കരുതാമോ ഡോക്ടർ ഗോവിന്ദനാഥൻ പിള്ള പോലീസിന്റെ ഭാഗത്തു നിന്നും നമ്മുടെ മെഡിക്കൽ സംവിധാനത്തിന്റെ ഭാഗത്തു നിന്നുമുള്ള സമീപനം ഒപ്പം കുടുംബം ഇതുപോലെ മരണങ്ങൾ നടക്കുമ്പോൾ പ്രകടിപ്പിക്കേണ്ട ചില മാന്യമായ കമ്മിറ്റ്മെന്റ്സ് അതൊക്കെ ഒരു പുതിയ പാഠം ഈ വിഷയം തരുന്നില്ലേ തീർച്ചയായിട്ടും ഇത് നമ്മുടെ സമൂഹത്തിനെ സംബന്ധിച്ചിടത്തോളം ഗവൺമെന്റും ഒക്കെ ഇതിനകത്ത് ധാരാളം കാര്യങ്ങൾ ലേൺ ചെയ്യാനുണ്ട് ഇപ്പോൾ ഒരു മരണം ഒരു കുടുംബത്തിൽ നടക്കുമ്പോൾ തന്നെ അവർക്ക് ഇപ്പോൾ ആ ബോഡി ഡിസ്പോസ് ചെയ്യാൻ വേണ്ടിയുള്ള സംവിധാനങ്ങളാണ് ഇപ്പോൾ ഉള്ളത് അതിനെക്കുറിച്ച് ഒരു അന്വേഷണവും നടത്താറില്ല അതുതന്നെ ഇപ്പോൾ നമ്മൾ സ്പെഷ്യൽ ബ്രാഞ്ചോ അല്ലെങ്കിൽ നമ്മുടെ ഇൻ്റലിജൻസ് വിങ്ങോ ഇത്രയൊക്കെ ഇത്തരത്തിലുള്ള മരണങ്ങൾ നടക്കുമ്പോൾ അതിനെക്കുറിച്ച് ഒരു അന്വേഷണം നടത്തേണ്ടത് പ്രാഥമികമായിട്ട് വളരെ അത്യാവശ്യമായിട്ടുള്ള കാര്യം തന്നെയാണ് ഇതിനകത്ത് ഈ കേസിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഒരു സൈനയുടെ അകത്ത് ചെന്നിട്ടാണ് ഒരാൾ മരിച്ചത് എന്ന് പറഞ്ഞിട്ടും അത് ആത്മഹത്യയായിട്ട് എഴുതി തള്ളിയ ഉദ്യോഗസ്ഥൻ തന്നെയാണ് ഇവിടെ മറ്റുള്ളവരുടെ എല്ലാം മരണത്തിന് ഉത്തരവാദി എന്തുകൊണ്ട് അദ്ദേഹം അതിനെക്കുറിച്ച് ഫർദറായിട്ട് അന്വേഷിച്ചില്ല എവിടെ നിന്ന് ആ സൈനൈഡ് കിട്ടി ആരാണ് ആ സൈനൈഡ് അയാൾക്ക് കൊടുത്തത് ഇതിനെക്കുറിച്ച് ഒരു അന്വേഷണം പോയിരുന്നെങ്കിൽ തീർച്ചയായിട്ടും ഈ കേസ് അന്നേ കണ്ടുപിടിക്കാൻ കഴിയുമായിരുന്നു അവിടെ ജോളി എന്താണ് പ്രയോഗിച്ചത് അവിടെ ഇരുന്ന അന്വേഷണ ഉദ്യോഗസ്ഥൻ അഴിമതിക്കാരനായിരുന്നു എന്താണ് അവിടെ സംഭവിച്ചത് എന്ന് വളരെ പ്രധാനപ്പെട്ടതാണ് അതേപോലെ തന്നെ ആശുപത്രി കൊണ്ടുചെല്ലുമ്പോൾ അവിടെ ഡോക്ടർമാർ ഇത് ഏതൊരു ആശുപത്രിയിലും ഇത്രയൊക്കെ ചെല്ലുമ്പോൾ ഇതിങ്ങനെ അസുഖമായിട്ട് ചെല്ലുമ്പോൾ ഒരു പിന്നെ ബ്ലഡ് ചെക്ക് തീർച്ചയായിട്ടും ചെയ്യും അങ്ങനെ ബ്ലഡ് ചെക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ ഡോക്ടർക്ക് അറിയാം ആ ലക്ഷണങ്ങൾ കാണുമ്പോൾ തന്നെ ഡോക്ടർക്ക് അറിയാം 3 മിനിറ്റിനകത്താണ് ഇത് ചെല്ലുമ്പോൾ മരിക്കുന്നത് അതിനു മുമ്പുള്ള പരാക്രമങ്ങളൊക്കെയാണ് കാണിക്കുന്നത് അപ്പോൾ ഈ ലക്ഷണങ്ങൾ കാണുന്ന ഒരു ഡോക്ടർക്ക് പ്രൈമറിയായിട്ട് തന്നെ അറിയാവുന്ന കാര്യങ്ങളാണ് എന്നിട്ട് പോലും ഇതിനെക്കുറിച്ച് കെയർഫുൾ ഇത്തരത്തിലുള്ള ഇറസ്പോൺസിബിലിറ്റി വീട്ടുകാരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ട് നാട്ടുകാരുടെ ഭാഗത്തുണ്ട് ആശുപത്രിയുടെ ഭാഗത്തുനിന്നുണ്ട് പോലീസിൻ്റെ ഭാഗത്തുനിന്നുണ്ട് ഇതിൽ നിന്നെല്ലാം നമ്മൾ പഠിക്കേണ്ടത് ഓരോ കേസും വളരെ റെസ്പോൺസിബിളായിട്ട് തന്നെ വളരെ ഡീപ്പായിട്ട് അന്വേഷിക്കണം ഇതിന് പോലീസ് സ്റ്റേഷനുകളിലൊക്കെ ഇപ്പം സംവിധാനങ്ങൾ ഉണ്ടോ എന്നാണ് എനിക്ക് സംശയം ക്രൈം അന്വേഷിക്കുന്നതിന് വേണ്ടി പ്രത്യേകമായിട്ടുള്ള സ്ഥിരമായിട്ടുള്ള സംവിധാനങ്ങൾ വേണം ഇന്ത്യ കേരളത്തിൽ ഇപ്പോൾ നടക്കുന്ന ഇത്തരത്തിലുള്ള മർഡേഴ്സ് എല്ലാം അന്വേഷിക്കുന്നതിന് വേണ്ടി അത് കണ്ടിന്യൂസ് ആയിട്ട് അന്വേഷിക്കുന്നതിന് വേണ്ടി അൺഇൻട്രപ്റ്റഡ് ആയിട്ട് അന്വേഷിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു സംവിധാനം ഗവൺമെൻറ് ഉണ്ടാക്കേണ്ടത് വളരെ അത്യാവശ്യമാണ് കാരണം ഒരു പോലീസ് ഓഫീസർ ഇന്ന് ഒരു വർഷമോ അല്ലെങ്കിൽ 2 വർഷമോ വിടുന്ന അയാളങ്ങ് മാറിപ്പോകുമ്പോൾ അടുത്ത പോലീസ് ഓഫീസർക്ക് ചിലപ്പോൾ ആ ഫയൽ കിട്ടിയെന്ന് തന്നെ വരില്ല അതിടുത്ത് അലമാരയിൽ വെച്ച് പൂട്ടുന്നു അങ്ങനെ ഒരു കണ്ടിന്യൂവിറ്റി ഇത്തരത്തിലുള്ള കേസുകളിൽ ഉണ്ടാകുന്നുണ്ടോ എന്ന് വളരെ സംശയമാണ് അതുകൊണ്ട് ഒരു യൂണിഫൈഡ് ആയിട്ടുള്ള ഒരു സിസ്റ്റം എല്ലാ പോലീസ് സ്റ്റേഷനുകളും ഇത്തരത്തിലുള്ള ക്രിമിനൽ ആക്ടിവിറ്റീസിനെ കുറിച്ച് അന്വേഷിക്കുന്നത് വളരെ അത്യാവശ്യമാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഇത്തരത്തിലുള്ള ക്രൈം ഉണ്ടാകുമ്പോൾ പിടിക്കപ്പെടണം പിടിക്കപ്പെടില്ല എന്നൊരു തോന്നൽ ഉണ്ടായിക്കഴിഞ്ഞാൽ സമൂഹത്തിൽ ഈ ക്രൈം വർദ്ധിച്ചു വരാനുള്ള സാധ്യതയാണ് ഇപ്പോൾ നമ്മൾ ഈ ചാനലുകളിലൊക്കെ ഇരുന്ന് സയനൈഡിനെ കുറിച്ചും അതിൻ്റെ മഹത്വത്തെക്കുറിച്ചും അത് കഴിച്ചാലുണ്ടാകുന്ന ഡിഫക്റ്റെ കുറിച്ച് ഇതൊക്കെ കണ്ട് മറ്റ് ക്രിമിനൽസും ഇതേ മാർഗങ്ങൾ സ്വീകരിച്ചു കൂടായികയില്ല അതുകൊണ്ട് സയനൈഡ് കൈവശം വെക്കുന്നവരുടെ ലിസ്റ്റ് അത് ട്രാൻസ്ഫർ ചെയ്യുന്നവരുടെ ഒരു ലിസ്റ്റ് ഇത് പോലീസ് സ്റ്റേഷനുകളിൽ സൂക്ഷിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ് ഏത് സ്വർണ്ണപ്പണിക്കാരനായാലും അല്ലെങ്കിൽ മറ്റേതെങ്കിലും മേഖലയിൽ വർക്ക് ചെയ്യുന്ന ആളാണെങ്കിൽ പോലും ഇത്തരത്തിലുള്ള സൈനൈഡുകൾ സൂക്ഷിക്കുന്ന ആളുകളുടെ ലിസ്റ്റ് ഉണ്ടാവണം അവർ മറ്റാർക്കെങ്കിലും അത് കൊടുത്തു കഴിഞ്ഞാൽ അതിനുള്ള റെക്കോർഡുകൾ ഉണ്ടാവണം അതുകൊണ്ട് ഇത് വളരെ അത്യാവശ്യമായിട്ട് അർജന്റായിട്ട് ഗവൺമെന്റ് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് ഇത്തരത്തിൽ സൈനൈഡ് കൊല്ലപ്പണിക്കാർക്ക് ഈ സ്വർണ്ണപ്പണിക്കാർക്കൊക്കെ കൊടുക്കുന്ന കാര്യങ്ങൾ 3-ാമത് ഇതിനെക്കുറിച്ച് കൃത്യമായിട്ടുള്ള ഇൻവെസ്റ്റിഗേഷൻ ഉണ്ടാവണം ക്രൈം ഉണ്ടാകുമ്പോൾ കൃത്യമായിട്ട് ഇൻവെസ്റ്റിഗേഷൻ
ഇൻവെസ്റ്റിഗേഷൻ ഉണ്ടാകണം, ക്രിമിനൽസ് ശിക്ഷിക്കപ്പെടും, കടുത്ത ശിക്ഷ തന്നെ കിട്ടും എന്ന് ഉറപ്പാക്കണം. അങ്ങനെ കടുത്ത ശിക്ഷ കിട്ടുന്നില്ല എങ്കിൽ വീണ്ടും ഇത്തരത്തിലുള്ള ആക്ടിവിറ്റീസ് കൂടുതൽ വളർന്നു വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ് നമ്മുടെ സമൂഹത്തിൽ. അപ്പൊ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. ഇത് കൂടുതൽ കെയർഫുൾ ആയിട്ട് നമ്മുടെ ഡോക്ടർമാർക്കൊക്കെ പരിശീലനം കൊടുക്കണം, നമ്മുടെ പോലീസ് ഓഫീസർമാർക്ക് പരിശീലനം കൊടുക്കണം. ആ പരിശീലനത്തിന്റെ ഒരു കുറവ് കൂടി ഇവിടെ ഇല്ലേ എന്ന് എനിക്ക് സംശയം. ശ്രീ ജെയിംസ് വടക്കുംചേരി, ഇതുപോലെ ഈ വിഷയത്തിൽ മാതൃകാപരമായ ഒരു നടപടി നമ്മുടെ നിയമ സംവിധാനത്തിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായേ മതിയാകും. പക്ഷെ താങ്കൾ സൂചിപ്പിച്ച വെല്ലുവിളി വലിയ വെല്ലുവിളിയായി ഇവിടെ നിൽക്കുന്നു. ശാസ്ത്രീയമായി ഇത് അപഗ്രഥിക്കാതെ ഈ വിഷയത്തിന് നിയമപരമായി കോടതിക്ക് മുന്നിൽ പിടിച്ചു നിൽക്കാൻ കഴിയില്ല എന്ന പ്രശ്നമുണ്ട്. നോക്ക്, ഇവിടെ ഏറ്റവും അവസാനം ഞാൻ താങ്കളോട് ചോദിക്കുന്നത് ഷാജുവിനെ കുറിച്ചാണ്. ഷാജു ഇപ്പോൾ പുറത്താണ്. ആദ്യഘട്ടം ഒന്ന് രണ്ട് തവണ അദ്ദേഹം തന്നെ നമ്മളോട് പ്രതികരിച്ച് ഒന്ന് രണ്ടാം തവണ ചോദ്യം ചെയ്തു, പുറത്തുവിട്ടു. ഇപ്പോൾ ഈ ഷാജു അടക്കമുള്ള ആളുകൾ ഉറപ്പായും അന്വേഷണ സംഘത്തിന്റെ നിരീക്ഷണത്തിൽ ആയിരിക്കണം. നിരവധി ആളുകൾ അന്വേഷണ സംഘത്തിന്റെ നിരീക്ഷണത്തിൽ ഉണ്ട് എന്ന വിവരം തന്നെയാണ് നമുക്ക് ലഭിക്കുന്നത്. ഒരു പക്ഷേ വളരെ നിർണായകമായി ഈ വിഷയത്തിൽ ഈ കേസിന്റെ അന്വേഷണത്തിൽ ഒരു വഴിത്തിരിവുണ്ടാക്കാൻ സാധിക്കുന്ന വ്യക്തി ഇപ്പോഴും ഷാജു തന്നെയാണ് എന്ന് സംശയിച്ചാൽ തെറ്റാണോ ശ്രീ ജെയിംസ്? തെറ്റല്ല, കാരണം ഈ ഷാജുവിനെ ഇപ്പൊ തൽക്കാലത്തേക്ക് പുറത്തു വിട്ടിട്ടുണ്ടെങ്കിലും ഇത് ഫോറൻസിക് റിപ്പോർട്ട് വന്നാൽ ആ ഷാജുവിനെ വീണ്ടും ചോദ്യം ചെയ്യേണ്ടതായിട്ട് വരും. അതുകൊണ്ട് ഷാജു വെളിയിൽ ഇപ്പൊ ആയിട്ടുണ്ട് എന്നുള്ളത് അയാളെ നിരപരാധിയാണെന്ന് വിട്ടിരിക്കുന്നതല്ല. പക്ഷെ ഫോറൻസിക് റിപ്പോർട്ട് വരുമ്പോൾ അതിനകത്ത് കിട്ടിയത് ഹ്യൂമൻ റിമെയിൻസ് ആരുടേതാണ്, അതിനകത്ത് ഈ പറഞ്ഞതായ സൈനൈഡ് ഉണ്ടോ, ഇത് ഇല്ല എന്ന് പറഞ്ഞ കേസവിടെ അവസാനിക്കുകയാണ്. 2002 ഒന്നും പോകേണ്ട കാര്യമില്ല. അതുപോലെ തന്നെ ആ ആശുപത്രിയിലെ കേസ് റെക്കോർഡ് നോക്കി കഴിയുമ്പോൾ ഇവരുടെ സിംപ്റ്റംസ് എന്താണ്, ഈ സൈനൈഡ് ലക്ഷണമെങ്കിൽ അവിടെയും പ്രശ്നം തീരുകയാണ്. അത് കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് നമ്മൾ നോക്കിക്കഴിഞ്ഞിട്ട് ആ ആത്മഹത്യയാണെന്ന് എഴുതിയ പോലീസ് ഉദ്യോഗസ്ഥരുടെ അഭിപ്രായങ്ങൾ ശേഖരിക്കുമ്പോൾ അവർക്ക് ഇപ്പോഴും അവർ പറഞ്ഞ ആ ഒപ്പീനിയനിൽ ഉറച്ചു നിൽക്കുകയാണെങ്കിൽ ഇൻവെസ്റ്റിഗേഷൻ വേറൊരു വഴി നമ്മൾ നോക്കേണ്ടതായിട്ട് വരും. അതുകൊണ്ട് ഇത് ആദ്യം നമ്മൾ ചെയ്യേണ്ടത്, ഇപ്പം ഞാൻ മനസ്സിലാക്കുന്നത് എസ് പി സൈമൺ കണ്ണൂര് ഫോറൻസിക് സയൻസ് ലാബോറട്ടറി ഡയറക്ടറുമായിട്ട് ബന്ധപ്പെട്ടിട്ട് എത്രയും പെട്ടെന്ന് റിസൾട്ട് വേണമെന്ന് പറഞ്ഞിട്ടുണ്ടെന്നാണ്. അങ്ങനെ ഉണ്ടെങ്കിൽ അത് വന്നു കഴിഞ്ഞാൽ നമുക്ക് മുന്നോട്ട് ഇനി ചർച്ച തന്നെ നയിക്കാൻ പറ്റുള്ളൂ. തീർച്ചയായും വ്യക്തമാണ്. ഈ ഘട്ടത്തിൽ സമയപരിമിതി കൊണ്ടുകൂടി ഈ ചർച്ച അവസാനിപ്പിക്കുകയാണ്. ഏതായാലും കൂടത്തായി കൊലപാതകം ഈ നാടിന് പകർന്നു തരുന്ന പുതിയ പാഠങ്ങൾ വളരെ ഗൗരവമുള്ളതാണ്. അത് നിയമ സംവിധാനത്തിന് മുന്നിൽ, ഭരണകൂടത്തിന് മുന്നിൽ, ഒപ്പം നാട്ടുകാർ എന്ന് അവകാശപ്പെടുന്ന പ്രദേശവാസികൾക്ക് മുന്നിൽ ഒക്കെ ഇത് തരുന്ന സന്ദേശം വലുതാണ്. ആ നിലയിൽ തന്നെ കേരളം ഈ വിഷയത്തിനെ പഠിക്കേണ്ടതായും കാണേണ്ടതായും വരും. ഞെട്ടലിനും അപ്പുറത്തേക്ക് ഈ യാഥാർത്ഥ്യത്തിനെ മനസ്സിലാക്കേണ്ടി വരും എന്ന് മാത്രം വാർത്താസംവാദം ഇപ്പോൾ നിഗമനത്തിലെത്തിച്ചേരുന്നു. എല്ലാ അതിഥികൾക്കും നന്ദി. ഇനി 9 മണി വാർത്തയിൽ സൗമ്യ ചേരും. നമസ്കാരം.